ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്യുതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനത്തിന്റെ ലെവൽ 2 ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മള് 2ാമത്തെ അധ്യായമാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മൾ കണ്ടു കർമ്മം ചെയ്ത് ഫലം കിട്ടുന്നു, അപ്പോൾ സന്തോഷമുണ്ട് അല്ലെ. അത് ക്ഷണികമാണ് അല്ലെ. ഈ ഭൗതിക ലോകത്തില് എല്ലാം സുഖങ്ങളൊക്കെ ഉണ്ടാവും ഇടയ്ക്കെപ്പോഴെങ്കിലും ഒക്കെ, പക്ഷെ അതൊക്കെ തുച്ഛമായതാണ്. ലൗകികതയില് കർമ്മം ചെയ്ത് ജീവിച്ചാല് എങ്ങനെയാണ് ഈശ്വരനെ ലഭിക്കുക അല്ലെ. ഇപ്പോ കർമ്മം ചെയ്യുകയും വേണം, ഈശ്വര ചിന്തയിൽ ഇരിക്കുകയും വേണം. അതാണ് അടുത്ത 47ാമത്തെ ശ്ലോകത്തിൽ അതാ പറയണത്. യോഗ രഹസ്യമാണ് അവിടെ വെളിപ്പെടുത്തി തരുന്നത്. മർമ്മപ്രധാനമായ ആ ശ്ലോകത്തിലേക്കാണ് നമ്മൾ ഇനി കടക്കുന്നത്. ഒരു സൂത്രവാക്യാണ് അത്. കർമ്മം ചെയ്തുകൊണ്ട് എന്നാൽ ഒന്നിലും ആസക്തി ഇല്ലാതെ ഈശ്വരനിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് എങ്ങനെ ജീവിക്കാം എന്ന് ഭഗവാൻ നമുക്ക് കാട്ടിത്തരുന്നുണ്ട്. കർമ്മയോഗ രഹസ്യം ഭഗവാൻ നൽകുന്ന ഒരു സൂത്രവാക്യമായിട്ടുള്ള ആ 47ാമത്തെ ശ്ലോകത്തിലേക്ക് നമ്മൾ പോവാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 47ാമത്തെ ശ്ലോകം. കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന മാ കർമ്മഫലഹേതുർഭൂർമാ തേ സംഗോസ്ത്യ കർമ്മണി. സ്വന്തം നിയത കർമ്മം നിർവഹിക്കാനേ നിനക്ക് അധികാരമുള്ളൂ. കർമ്മ ഫലങ്ങളിൽ യാതൊരുവിധ അധികാരവുമില്ല. കർമ്മത്തിൽ നിന്നുളവാകുന്ന ഫലങ്ങളുടെ ഹേതു താനാണെന്ന് കരുതേണ്ട. സ്വകർത്തവ്യം അനുഷ്ഠിക്കാതെ ഒഴിയാൻ ആഗ്രഹിക്കുകയും അരുത്. ഭഗവാൻ എന്താ പറയണത്? അപ്പൊ നമ്മള് എല്ലാവർക്കും ഉണ്ടാവും അല്ലെ സ്വധർമ്മം അനുഷ്ഠിക്കാന്. അപ്പൊ അതിനാ നിയത കർമ്മം എന്ന് പറയാ. സ്വന്തം നിയത കർമ്മങ്ങൾ നമുക്ക് ചെയ്യാനുള്ള അധികാരമുണ്ട്. പക്ഷേ കർമ്മഫലങ്ങളിൽ നമുക്ക് യാതൊരു അധികാരമില്ല. ഇപ്പൊ ഇന്ന ഫലം കിട്ടണം എന്ന് ആഗ്രഹിക്കാൻ നമുക്ക് അധികാരമില്ല. കർമ്മത്തിൽ നിന്നുളവാകുന്ന ഫലങ്ങളുടെ ഹേതു നമ്മളാണ് എന്ന് കരുതണ്ട. ഇപ്പൊ നമുക്ക് നല്ല പണം പദവിയൊക്കെ ഉണ്ടെന്ന് വിചാരിക്കാം. ഒക്കെ എൻ്റെ കഴിവ് കൊണ്ടാണ് ഞാൻ നേടിയത് എന്ന് കരുതുന്നത് മൂഢത്തരമാണ്. ഇപ്പോ എല്ലാം ഭഗവാന്റെ സങ്കല്പമാണ് ഇവിടെ നടപ്പാക്കപ്പെടുന്നത്. അപ്പോൾ നമ്മൾ കർമ്മം ചെയ്യുക,
അല്ലാതെ ഫലത്തിന് വേണ്ടി നമ്മൾ ആഗ്രഹിക്കരുത്, അതിന് നമുക്ക് അധികാരം ഇല്ല എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. ഇപ്പൊ 3 വിഷയങ്ങളാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ഒന്ന് വിധിക്കപ്പെട്ട കർമ്മമാണ്, 2 സ്വേച്ഛാനുസൃതമായ കർമ്മം, പിന്നെ കർമ്മത്തിൽ നിന്നൊഴിയല്. ഇപ്പൊ വിധിക്കപ്പെട്ട കർമ്മം ഓരോരുത്തർക്കും ഉണ്ടാവും അല്ലെ, സ്വധർമ്മം നിയത കർമ്മം ചെയ്യാനുണ്ടാവും, അത് അവര് ചെയ്തേ മതിയാവൂ. അത് ചെയ്യുമ്പോൾ നമ്മളുടെ ആ മനോഭാവം എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളത്. ഇപ്പോൾ സ്വേച്ഛാനുസൃതം, അതായത് ഫലേച്ഛയോട് കൂടിയിട്ടുള്ള കർമ്മം ചെയ്യല്, അതാണ് സ്വേച്ഛ, ഇച്ഛയോടുകൂടി ചെയ്യുന്ന കർമ്മം, ഫലം ഇന്നത് എനിക്ക് കിട്ടണം എന്നുദ്ദേശിച്ച് ചെയ്യുന്ന കർമ്മം. പിന്നെ കർമ്മത്തിൽ നിന്ന് ഒഴിയുക, അത് ഒട്ടും നല്ലതല്ല അല്ലെ. നമ്മൾക്ക് ചെയ്യാനുള്ള നിയത കർമ്മം നമ്മൾ ചെയ്തേ മതിയാവൂ. അതെങ്ങനെ ചെയ്യണം? തന്റെ കർത്തവ്യമായി കരുതി നിത്യകർമ്മങ്ങൾ ഫലാകാംക്ഷ കൂടാതെ അനുഷ്ഠിക്കുന്നതാണ് സത്വഗുണത്തിലുള്ള പ്രവൃത്തി. നമ്മുടെ കർത്തവ്യം അത് ശരിയായി നമ്മൾ നിറവേറ്റണം, ഫലകാംക്ഷ കൂടാതെ ചെയ്യണം, അതാണ് നല്ല പ്രവൃത്തി. ഫലം ഉദ്ദേശിച്ച് ചെയ്യുന്നവ ബന്ധനഹേതുവായി തീരുന്നത് കൊണ്ട് മംഗളകരങ്ങളല്ല. ഫലം ഉദ്ദേശിച്ചല്ല നമ്മൾ ചെയ്യേണ്ടത്. വിധിക്കപ്പെട്ട കർമ്മങ്ങൾ അനാസക്തിപൂർവം നിർവഹിക്കപ്പെട്ടാൽ അതൊരാളെ മുക്തിമാർഗത്തിൽ എത്തിക്കുന്നു. നമുക്ക് ചെയ്യാനുള്ള കർമ്മങ്ങളൊക്കെ ഒരു ആസക്തിയും കൂടാതെ നമ്മൾ ചെയ്യാം, അപ്പോഴാണ് നമ്മളെ അത് മുക്തിമാർഗത്തിലേക്ക് എത്തിക്കുക. ഫലത്തിൽ ആഗ്രഹിക്കാതെ സ്വധർമ്മം ഈശ്വരാർപ്പണമായിട്ട് ചെയ്യുക, നമുക്ക് അർഹതയുള്ളത് നമ്മളില് വന്നു ചേരുക തന്നെ ചെയ്യും. മർമ്മപ്രധാനമായിട്ടുള്ള ശ്ലോകമാണ് അല്ലെ കർമ്മം. അത് ആനന്ദമാക്കിയിട്ട് ആത്മവാനാവാം എന്നാണ്. അകർമ്മം ഭാവാണ്. ആലസ്യമൊന്നും ഉണ്ടാവരുത്, കർമ്മത്തിൽ നിന്ന് ഒഴിയരുത്. അപ്പോ എപ്പോഴും നമ്മൾ കർമ്മം ചെയ്യണം. അതിന് ഉദാഹരണമായിട്ട് നമുക്ക് പറയാം, ശ്രീകൃഷ്ണൻ കുന്തിദേവിയോട് ചോദിക്കുന്നുണ്ട്, യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് സന്ധി സംഭാഷണമൊക്കെ കഴിഞ്ഞു, യുദ്ധം ഉറപ്പായിട്ടും വേണം എന്നുള്ള ഘട്ടം, യുദ്ധമല്ലാതെ മറ്റൊരു വഴിയില്ല എന്ന് വന്ന ഘട്ടത്തില് കുന്തിദേവിയോട് ചോദിക്കുകയാണ്, ഇനിയിപ്പോ ആ യുദ്ധം നടക്കാൻ പോവുകയാണ്, മക്കളോട് എന്തെങ്കിലും ഉപദേശം നൽകാനുണ്ടോ, മക്കൾക്ക് ഉപദേശം എന്തെങ്കിലും നൽകാനുണ്ടോ എന്ന് കുന്തി മഹാറാണിയോട് ചോദിക്കുകയാണ്. അപ്പൊ കുന്തിദേവി പറയാണ്, സിന്ധു രാജ്യത്ത് ഒരു രാജാവ് ഉണ്ടായിരുന്നു, സഞ്ജയൻ. ഇവിടെ ഭഗവത്ഗീതയിലുള്ള സഞ്ജയനല്ല, ധൃതരാഷ്ട്രരുടെ മന്ത്രിയായ സഞ്ജയനല്ല, ഇത് വേറെ രാജാവായ സഞ്ജയൻ. അങ്ങനെയുള്ള ആ സിന്ധു രാജ്യത്തെ രാജാവായിട്ടുള്ള സഞ്ജയൻ ഉണ്ടായിരുന്നു. ഒരിക്കല് ആ രാജ്യത്തിൽ യുദ്ധം വന്നുപെട്ടു. അപ്പോഴ് എല്ലാ സന്നാഹങ്ങളും ഒരുമിച്ച് പോയി. സഞ്ജയൻ എന്നുള്ള രാജാവ് അവിടെ എത്തി, കുറെ യുദ്ധമൊക്കെ ചെയ്തപ്പോ തോൽവിയുടെ തോൽവി മണക്കാൻ തുടങ്ങി. എന്തായാലും ഇനി പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നായപ്പോ ഈ രാജാവ് എന്ത് ചെയ്തു? രാജാവ് പെട്ടെന്ന് തന്നെ തിരികെ കൊട്ടാരത്തിലെത്തി അവിടെ ഇരുന്നു വിശ്രമിക്കുകയാണ്. അപ്പൊ രാജാവിന്റെ അമ്മ ഉണ്ട്, അമ്മ മഹാറാണി വന്നിട്ട് വിതുല എന്നാണ് പേര്. അവര് പറഞ്ഞു, എന്താ നീ ഇവിടെ വന്നിരിക്കണേ ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഇങ്ങനെ തോൽവി ഏതാണ്ടൊക്കെ ഉറപ്പായി അമ്മേ, അത് കാരണമാണ് ഞാൻ ഇവിടെ. അപ്പൊ പറഞ്ഞു, നീ ഇവിടെ നിന്ന് വേഗം പെട്ടെന്ന് തന്നെ യുദ്ധസ്ഥലത്തേക്ക് പോകൂ, അവിടെ അടരാടുക, അതല്ല എങ്കില് മരണം വരിച്ചോളൂ എന്ന് പറയാണ് അമ്മ ചെയ്യണത്. അല്ലാതെ ഭീരുവായിട്ട് നീ രാജാവായ രാജ്യത്തിലെ നീ ഭീരുവായിട്ട് ഇവിടെ വന്നിരിക്കുകയല്ല വേണ്ടത് എന്ന് പറയാണ്. അപ്പൊ പറഞ്ഞു, അമ്മ വിതുല എന്നുള്ള അമ്മ പറയാണ്, നീ പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പോകണം, കൊട്ടാരത്തിൽ ഇരിക്കരുത്, യുദ്ധക്കളത്തിലേക്ക് പോകൂ, അവിടെ യുദ്ധം ചെയ്യൂ, അതല്ലെങ്കിൽ നീ മൃത്യു വരിച്ചോളൂ എന്ന്. അപ്പോ അത് തന്നെയാണ് എനിക്ക് എൻ്റെ മക്കളോടും പറയാനുള്ളത് എന്ന് കുന്തി ദേവി പറയാണ് കൃഷ്ണനോട്. ഇപ്പോ നമ്മളുടെ കർമ്മം, നിയത കർമ്മം നമ്മൾ ചെയ്യണം. ഫലം എന്താണ് അത് നമ്മൾ നോക്കാൻ നമുക്ക് അർഹതയില്ല. അതാണ് ഇവിടെ കാണിക്കുന്നത്. 47ാമത്തെ ശ്ലോകത്തിൽ അതാണ് പറയണത്. യോഗസ്ഥ കുരു കർമാണി സംഘം ത്യക്ത്വാ ധനഞ്ജയ സിദ്ധ്യോ സമോ ഭൂത്വാ സമത്വം യോഗ ഉച്യത്തെ. അല്ലയോ അർജുന, ജയാപജയങ്ങളോടുള്ള മമത വെടിഞ്ഞ് സമചിത്തതയോടെ നിന്റെ കർത്തവ്യം അനുഷ്ഠിക്കുക. ഈ സമചിത്തതയെയാണ് യോഗം എന്ന് പറയുന്നത്. എന്താണ് യോഗം എന്ന് വെച്ചാല് ജയപരാജയങ്ങൾ ഒരുപോലെ സ്വീകരിക്കുക അല്ലെ, സമചിത്തത. അപ്പൊ ഭഗവാനോട് അടുത്തയാൾക്ക് അനുഭവമാകുന്നത് അങ്ങനെയാണ്.
ഒന്നിലും ഒരു ദ്വന്ദ്ങ്ങളിലൊക്കെ സമഭാവനയാണ് ഉണ്ടാവുക. ജയമായിക്കോട്ടെ പരാജയമായിക്കോട്ടെ അല്ലേ, അങ്ങനെ ആവേശത്തോടെ കർമ്മനിരതരാവുക എന്നുള്ളത് മാത്രമാണ്. ഫല ചിന്തയില്ലാതെ ഭഗവാൻ നിശ്ചയിച്ച ഫലം അത് നമുക്ക് ലഭിക്കും അല്ലെ, അത് തിദിക്ഷയോടെ സ്വീകരിക്കുക, അത്രയാണ് നമ്മൾക്ക് ചെയ്യാനുള്ളൂ. അതാണ് ഇവിടെ പറയണത്. സദാ അസ്വസ്ഥങ്ങളായിരിക്കുന്ന ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക വഴി മനസ്സിനെ പരമോന്നതനിൽ ഏകാഗ്രീകരിക്കലാണ് യോഗം. ഇന്ദ്രിയങ്ങൾ അസ്വസ്ഥമാണ് എപ്പോഴും അല്ലെ, അവയെ ഒന്ന് നിയന്ത്രിക്കുക, ഒന്ന് റെഗുലേറ്റ് ചെയ്യുക. അങ്ങനെ മനസ്സിനെ പരമ ഉന്നതനില് ഭഗവാനിലെ ഏകാഗ്രീകരിക്കാൻ സാധിക്കും. അത് തന്നെയാണ് യോഗം. കൃഷ്ണന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക എന്നതാണ് യഥാർത്ഥ യോഗം. അപ്പൊ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക അല്ലെ. അപ്പൊ അത് ആദ്യം നമ്മൾ പഠിക്കണം അല്ലെ. ഭഗവത്ഗീതയിലൂടെയും ഒക്കെ ഭഗവാൻ ഇങ്ങനെ നമുക്ക് നിർദ്ദേശങ്ങള് ഉപദേശങ്ങളൊക്കെ തരുന്നുണ്ട്. ഒന്നുകിൽ കൃഷ്ണന്റെ സേവകനാവുക, അല്ലെങ്കിൽ കൃഷ്ണ ഭക്തന്മാരുടെ സേവകനാവുക അല്ലെ. ഭഗവാന്റെ സേവകനായാലും മതി, അല്ല ഇനി ഭഗവത് ഭക്തരുടെ സേവകനായാലും നന്ന്. അതാണ് കൃഷ്ണാവബോധത്തോടെ സ്വധർമ്മം നിറവേറ്റാനും യോഗയുക്തനായി പ്രവർത്തിക്കാനുമുള്ള ഒരേ ഒരു വഴി. എന്താണ് കൃഷ്ണാവബോധത്തോടെ സ്വധർമ്മം നിറവേറ്റാനുള്ള വഴി? ഒന്നുകില് കൃഷ്ണ സേവകനാവുക, അല്ലെങ്കിൽ കൃഷ്ണ ഭക്തന്റെ ദാസനാവുക അല്ലെ, ദാസാനുദാസനാവുക. അപ്പോഴാണ് നമുക്ക് ശ്രേയസിലേക്കുള്ള വഴി കിട്ടുക. ദൂരേണ ഹ്യവരം കർമ്മ ബുദ്ധിയോഗോ ധനഞ്ജയ ബുദ്ധൗ ശരണമന്യുച്ഛ കൃപണാ ഫലഹേതവാ. അല്ലയോ ധനഞ്ജയ, ജുഗുപ്സാവഹമായ കർമ്മങ്ങളെല്ലാം ഭക്തിയുത സേവനത്താൽ അകറ്റി നിർത്തുക. ഈ ഫലം ആഗ്രഹിച്ചു അല്ലെ, എന്താവും ഞാൻ ആ പ്രവൃത്തി ചെയ്താല് എന്നൊക്കെ ചിന്തയില്ലാതെ കർമ്മങ്ങള് ഭക്തിയുത സേവനത്താലെ അകറ്റി നിർത്തുക. ഭക്തിയുത സേവനമായിട്ട് ചെയ്യുക എല്ലാ കർമ്മവും. ആ ബോധത്തോടെ ഭഗവാനെ ശരണം പ്രാപിക്കുക. കർമ്മഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവർ കൃപണരാണ്. ഇപ്പൊ കർമ്മഫലങ്ങള് നമുക്ക് ആഗ്രഹിക്കാനുള്ള അവകാശം ഇല്ല അല്ലെ. അങ്ങനെ ആഗ്രഹിക്കുന്നവര് കൃപണന്മാരാണ് എന്നാണ് പറയണത്. ഇപ്പോ നമ്മളിപ്പോ എന്താ ചെയ്യണേ? ഇതൊന്നും അറിയാതെയാണ് അല്ലെ. ഈശ്വര സാക്ഷാത്കാരം ലക്ഷ്യമാക്കാതെയുള്ള കർമ്മം അത് തൃപ്തി തരില്ല ഒരിക്കലും. എപ്പോഴും നമ്മളിപ്പോ എന്താ ചെയ്യണേ? കിഴക്കോട്ട് പോകണ്ടതിന് പകരം നമ്മളിപ്പോ പടിഞ്ഞാറോട്ടാ പോണത്. സത്യസാക്ഷാത്കാരത്തിന് വിപരീതമായ പ്രവർത്തനങ്ങളാണ് പലരും കൈക്കൊള്ളുന്നത്. അവരെ കൃപണർ എന്നാണ് പറയുന്നത്. ഇപ്പൊ സുഖത്തിനായിട്ട് എല്ലാരും കർമ്മം ചെയ്യണത് അല്ലെ. സുഖം വേണം, എന്നാലോ ശാശ്വത സുഖം എന്നുള്ളത് ഒരാൾക്കും ലഭിക്കണില്ല അല്ലെ. മരുഭൂമിയിലെ ജലത്തിനു വേണ്ടി വ്യർത്ഥമായി അലയുന്ന പോലെയാണ്. സത്യത്തെ അറിയാതെ ഭൗതിക സുഖം തേടി ഇങ്ങനെ നമ്മൾ അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തന്റെ മൂലസ്വരൂപം ഭഗവാന്റെ നിത്യദാസ്യമാണെന്ന് മനസ്സിലാക്കിയവർ കൃഷ്ണ അവബോധത്തോടെയുള്ള കർമ്മത്തിൽ മാത്രമേ ഏർപ്പെടുന്നു. ഭക്തിയുത സേവനമാണ് ജീവാത്മാക്കളുടെ ശരിയായ പ്രവർത്തന പഥം. ജീവാത്മാക്കളുടെ ശരിയായ പ്രവർത്തന പഥം ഏതാണ്? ഭക്തിയുത സേവനമാണ്. ഇപ്പോ ഇത് ഒരു ചോദ്യത്തിന്റെ ഉത്തരാണ് അല്ലെ. അപ്പോൾ നമ്മളെല്ലാവരും ഈ കർമ്മം ചെയ്യണത് ഭഗവത് അർപ്പണമായിട്ട് വേണം. കൃഷ്ണാവബോധപൂർവകമായ പ്രവർത്തനത്തിനു വേണ്ടി സർവശക്തികളും ഉപയോഗിക്കുന്നവർക്ക് ജീവിത വിജയം തീർച്ചയായും കൈവരും. എന്നാലേ ജീവിത വിജയം വരുള്ളൂ അല്ലെ. നമ്മൾക്ക് ചെയ്യാനുള്ള കർമ്മങ്ങളൊക്കെയും തന്നെ സർവശക്തിയും ഉപയോഗിച്ചിട്ട് കൃഷ്ണാവബോധപൂർവം ചെയ്യണം. ഹരേ കൃഷ്ണ. ധന്യതയും ശാന്തിയും എങ്ങനെയാണ് കൈവരിക്കാൻ പറ്റുക? അതാണ് 50-ാമത്തെ ശ്ലോകം പറയണത്. ബുദ്ധിയുക്തോ ജഹാദീഹ ഉഭേ സുകൃത ദുഷ്കൃതേ തസ്മാത് യോഗായ യുജ്യസ്വ യോഗ കർമ്മസു കൗശലം. ഒരു കൗശലത്തോടെ വേണം കർമ്മം ചെയ്യാൻ. തങ്ങളുടെ ലക്ഷ്യം ആദ്യം തിരിച്ചറിയണം. അങ്ങനെയുള്ളവരാണ് ബുദ്ധിമാന്മാര്. ഞാൻ ചെയ്യുന്നു എന്നുള്ള ഭാവമില്ലാതെ ഫലം ആഗ്രഹിക്കാതെ അങ്ങനെ എന്ത് കിട്ടിയാലും ഇതൊക്കെ പാപം ഫലം ആഗ്രഹിച്ച് ചെയ്യുക, ഞാനാണ് ചെയ്യുന്നതെന്ന ഭാവത്തിൽ ചെയ്യുക. അപ്പോഴാണ് പുണ്യപാപങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്. നമ്മൾ ഭഗവാന്റെ കയ്യിലെ വെറും ഒരു ആയുധമാണ് എന്ന് കരുതിയിട്ട് ഭഗവത് അർപ്പണമായിട്ട് എല്ലാം ചെയ്യുക. ഭഗവാനാണ് എല്ലാം ചെയ്യിക്കുന്നത് അല്ലേ. അപ്പൊ അങ്ങനെയുള്ളൊരു ചെറിയൊരു കൗശലം പ്രയോഗിച്ചാല് അത് നിങ്ങളെ യോഗബുദ്ധിയിലേക്ക് എത്തിക്കും എന്ന് ഭഗവാൻ പറഞ്ഞു തരികയാണ്. ചെറിയൊരു സാമർത്ഥ്യത്തോടെ കർമ്മം ചെയ്യുക.
ഭഗവത് സമർപ്പണത്തോടെ ചെയ്യാം, ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യാം. സർവവിധേനയും കൃഷ്ണ ഭഗവാന് സ്വയം സമർപ്പണം ചെയ്ത് ജനിമൃതികളുടെയും കർമ്മങ്ങളുടെയും ചങ്ങലക്കെട്ടിൽ നിന്ന് മുക്തനാവണം. നമ്മൾ എന്താ ചെയ്യണ്ടേ? ഏത് വിധേനയും ഭഗവാന് സ്വാത്മാർപ്പണം ചെയ്യാം. എന്നിട്ടോ അപ്പോഴാണ് ജനിമൃതികളുടെയും കർമ്മങ്ങളുടെയും കുടുക്കിൽ നിന്ന് നമുക്ക് മുക്തരാവാൻ സാധിക്കുള്ളൂ. അപ്പൊ കർമ്മം ചെയ്യാതിരിക്കാൻ ആർക്കും ആവില്ല. ഞാൻ ഈശ്വരന്റെ കയ്യിലെ ഒരു ഉപകരണമാണ് എന്നുള്ള സാമർഥ്യത്തോടെ കർമ്മം ചെയ്താല് പുണ്യപാപങ്ങൾ ഉണ്ടാവില്ല. അങ്ങനെയുള്ളവരാണ് ബുദ്ധിമാന്മാര്. കർമ്മഫല ത്യാഗം ചെയ്യുക. കർമ്മ ഫലങ്ങളുടെ ശുദ്ധീകരണത്തിനുതകുന്ന കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കാൻ അർജുനനെ ഭഗവാൻ ഉപദേശിക്കുന്നു. അപ്പൊ മാത്രല്ല വേറൊരു ഗുണം കൂടി ഉണ്ട് എന്ന് പറയാണ് 51-ാമത്തെ ശ്ലോകം. കർമ്മജം ബുദ്ധിയുക്താഹി ഫലം ത്യക്ത്വാ മനീഷിണ ജന്മബന്ധ വിനിർമുക്ത പദം ഗച്ഛന്ത്യനാമയം. ഇപ്രകാരം ഭഗവത് ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഋഷീശ്വരന്മാർ അഥവാ ഭക്തന്മാർ ഭൗതിക ലോകത്തിലെ കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാവുന്നു. ഇങ്ങനെ എല്ലാം സ്വാത്മാർപ്പണം ചെയ്തുകൊണ്ട് ചെയ്യുമ്പോൾ അങ്ങനെയാണ് ഋഷീശ്വരന്മാരും ഭക്തന്മാരും ഒക്കെ ഈ ഭൗതിക ലോകത്തിലെ കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരായത് എന്ന് പറയാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ ജനന മരണ ശൃംഖലയിൽ നിന്ന് മോചിതരായിട്ട് അവർക്ക് ദൈവസന്നിധിയിൽ എത്തിച്ചേരാൻ പറ്റും. സകല കഷ്ടതകൾക്കും ഉപരിയായ അവസ്ഥയാണത്. പിന്നെ അവിടെ ഭഗവത് സന്നിധിയിൽ എത്തിച്ചേർന്നാൽ പിന്നെ അവിടെ യാതൊരു കഷ്ടതകളോ യാതനകളോ ഒന്നും അനുഭവിക്കേണ്ടതായിട്ട് വരില്ല. ജന്മ മൃത്യു ജരാ വ്യാധികൾക്കൊന്നും പരിഹാരമില്ല, അല്ലേ? എന്തേ ചെയ്യാ പിന്നെ? ഈ നമ്മള് ഭഗവത് അർപ്പണമായിട്ട് കർമ്മങ്ങൾ ചെയ്യാം. അങ്ങനെ കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാവാൻ പറ്റും. നമ്മൾ എന്നായാലും അല്ലെ, ജ്ഞാനപ്പാനയില് പൂന്താനം പറഞ്ഞിട്ടുണ്ട്, വിധിച്ചിടുന്ന കർമ്മമൊടുങ്ങുമ്പോൾ പതിച്ചിടുന്നു ദേഹമൊരിടത്ത്. ഇത്രയേ ഉള്ളൂ. എപ്പോഴാന്നറിയില്ല അല്ലെ, ഈ പ്രാരബ്ധ കർമ്മം അവസാനിക്കുമ്പോ നമ്മൾ എവിടെയെങ്കിലും ഈ ദേഹം വീണ് പോവും, അല്ലേ? അതുവരയ്ക്ക് അതിനുള്ളില് ഓരോ അടിവെപ്പിലും ആപത്തുള്ള ദുരിതപൂർണമായിട്ടുള്ള ഒരിടം, അതാണ് ഈ ഭൗതിക ലോകമെന്ന് മനസ്സിലാക്കണം. അജ്ഞരായിട്ടുള്ളവർക്ക് അതൊന്നും അറിയുന്നില്ല. 52 വിരക്തി വൈരാഗ്യത്തിനെ കുറിച്ച് പറയാണ്. യഥാ തേ മോഹകലിലം ബുദ്ധിർവ്യതിതരിഷ്യതി തഥാ ഗന്ധാസി നിർവേദം ശ്രോതവ്യസ്യ ശ്രുതസ്യ ച. ബുദ്ധി വ്യാമോഹമാകുന്ന നിബിഡ വനത്തെ പിന്നിട്ട് കഴിയുമ്പോൾ കേട്ടതിനെ കുറിച്ചും കേൾക്കേണ്ടതിനെ കുറിച്ചും നീ ഉദാസീനനാവും. എന്താണ് ഈ ഉദാസീനം എന്ന് പറഞ്ഞ? പ്രപഞ്ചം എന്ന ജഡം സത്യമെന്ന് ധരിക്കുക അജ്ഞാനം കൊണ്ട്. വിരക്തന് ശാന്തി, സമാധാനം, സംതൃപ്തി ഒക്കെ ഉണ്ടാവും, അല്ലെ? ഭൗതികതയോട് ആസക്തി ഇല്ലാതിരിക്കുക, അത് തന്നെയാണ് വിരക്തി എന്ന്. അങ്ങനെ ആ ആസക്തി ഇല്ലായ്മ വന്നാല് തൻ്റെ ഉള്ളിലെ ഈശ്വര ചൈതന്യത്തെ വിചാരം ചെയ്ത് ബോധ്യപ്പെടാൻ സാധിക്കും, അനുഭവിച്ചറിയാൻ സാധിക്കും. ആത്യന്തിക ശാന്തി, സമാധാനം, സംതൃപ്തിയൊക്കെ വിരക്തി കൊണ്ട് മാത്രമേ നമുക്ക് നേടാൻ സാധിക്കുള്ളൂ. എന്നാൽ ഭഗവാനോട് അടുക്കുന്നത്, അല്ലെ, ഞാൻ എന്നാല് ഈശ്വര ചൈതന്യമാണ് എന്ന് മനസ്സിലാക്കണം. അത് വിചാരം ചെയ്യാനും അനുഭവിക്കാനും നമുക്ക് സാധിക്കണം. 53 ശ്രുതി വിപ്രതിപന്നാതേ യഥാ സ്ഥാസ്യതി നിശ്ചല സമാധാവചലാ ബുദ്ധിസ്തഥാ യോഗമവാപ്സ്യസി. എപ്പോൾ നിന്റെ മനസ്സ് വേദങ്ങളുടെ അലങ്കൃത വാക്യങ്ങൾക്ക് വശപ്പെടാതെ ആത്മസാക്ഷാത്കാരത്തിനായി ഉറച്ചു നിൽക്കുന്നുവോ, അപ്പോൾ നീ ദിവ്യ അവബോധം കൈവരിച്ചു കഴിഞ്ഞവനാകുന്നു. ഇപ്പൊ വേദങ്ങളിൽ എന്താ പറഞ്ഞിട്ടുള്ളത്? കർമ്മകാണ്ഡങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, അല്ലെ? പല യാഗാദി കർമ്മങ്ങളെ കൊണ്ട് നേടിയെടുക്കേണ്ട സുഖ സൗകര്യങ്ങളൊക്കെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അത് അങ്ങനെയുള്ള ആ വേദങ്ങളുടെ അലങ്കൃത വാക്യങ്ങളില് ആ വാക്യങ്ങൾക്ക് വശപ്പെടല്ല വേണ്ടത്. ആത്മസാക്ഷാത്കാരത്തിനായിട്ട് ഉറച്ചു നിൽക്കുക. അപ്പോഴാണ് ദിവ്യ അവബോധം കൈവരിക്കണത് എന്ന് പറയാണ്. ഈശ്വരനോട് ചേർന്നിരിക്കുന്ന അവസ്ഥയാണ് യോഗം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്ഥിതപ്രജ്ഞസ്യ കാ ഭാഷ സമാധിസ്തസ്യ കേശവ സ്ഥിതധീ കിം പ്രഭാഷേത കിമാസീത വ്രജേത കിം. ആത്മസാക്ഷാത്കാരം നേടിയ ആളുടെ ലക്ഷണം അർജുനൻ ആരായാണ്? അർജുനൻ ചോദിക്കുകയാണ്,
അല്ലയോ കൃഷ്ണ, ദിവ്യ അവബോധസ്ഥിതനായ വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? അദ്ദേഹത്തിന്റെ ഭാഷ എന്താണ്? സംസാരവും ഇരിപ്പും നടപ്പും എങ്ങനെയിരിക്കും എന്ന് ചോദിക്കുകയാണ്. ഇപ്പോ കൃഷ്ണാവബോധ സ്ഥിതധി എന്ന് പറഞ്ഞ സ്ഥിരബുദ്ധിയായിട്ട് കൃഷ്ണാവബോധത്തിലെ കൃഷ്ണനിലാണ് അവബോധം ഉണ്ടാവേണ്ടത്. അങ്ങനെയുള്ള ഉള്ളിലുള്ള ചൈതന്യത്തെ മനസ്സിലാക്കി എടുക്കേണ്ടതുണ്ടെന്ന് അറിഞ്ഞ ആള് ആ യോഗാവസ്ഥയില് ഈശ്വരനോട് ചേർന്നിരിക്കുന്ന അവസ്ഥയില് ആ പ്രജ്ഞയിലുള്ള ആള് യോഗി എന്നറിയപ്പെടും. അപ്പോ അർജുനൻ അതാണ് ചോദിക്കണത്. എങ്ങനെയാണ് അയാളുടെ വ്യവഹാരമൊക്കെ ഉള്ളത് എന്ന് ചോദിക്കുകയാണ്. അതിന് സമാധാനായിട്ട് അഖില ജഗദ്ഗുരു ആയിട്ടുള്ള ആ ഭഗവാൻ മറുപടി പറയാണ്. ശ്രീ ഭഗവാൻ ഉവാച പ്രജഹാതി യഥാ കാമാൻ സർവാൻ പാർത്ഥമനോഗതാൻ ആത്മന്യേവാത്മനാ തുഷ്ടസ്ഥിത പ്രജ്ഞസ്തോച്യതേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ പാർത്ഥ, മനക്കൽപ്പിതങ്ങളാൽ ഉണ്ടാകുന്ന നാനാവിധത്തിലുള്ള ഇന്ദ്രിയ കാംക്ഷകളെ ത്യജിക്കുന്നതോടൊപ്പം മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയും ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുകയും ചെയ്യുമ്പോൾ ഒരാൾ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയപ്പെടുന്നു. അറിയാണ്, മനസ്സിലെ സങ്കല്പങ്ങളാണ് അല്ലെ കൂടുതലും മനക്കൽപ്പിതങ്ങള്. ഇപ്പൊ യഥാർത്ഥ സ്ഥിതപ്രജ്ഞനെ തിരിച്ചറിയാൻ എങ്ങനെയാണ്? കാപട്യത്തിൽ അകപ്പെടില്ല അല്ലെ. ആധ്യാത്മിക പാതയിൽ മുന്നേറാൻ നമുക്കും വേണം ഒരു ഗുരു. അപ്പൊ ആ ഗുരു കൃഷ്ണാവബോധമുള്ള ഒരു ഉത്തമ ഭക്തനാണോ എന്ന് നമ്മൾ കണ്ടറിയണം. അതിനെന്ത് വേണം? ഈ നാനാവിധത്തിലുള്ള ഇന്ദ്രിയ കാംക്ഷകളെ ത്യജിക്കാൻ സാധിക്കുന്ന ആളാവണം. അങ്ങനെ വരുമ്പോൾ അങ്ങനത്തെ ആൾക്കാർക്കാണ് മനസ്സ് ശുദ്ധീകരിക്കപ്പെടുക. അപ്പോഴോ ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളാനും സാധിക്കും. അങ്ങനെയുള്ള ഒരാളാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാണ്. ഭഗവാൻ പറഞ്ഞത് കൊടുക്കാണ് അർജുനന്. ഗുരുവിനെ നിരീക്ഷിച്ച് പഠിക്കാൻ ഒരു ശിഷ്യന് അവകാശമുണ്ട് എന്നാ പറയാ. പരസ്പരം സ്വീകരിക്കുന്നതിന് മുമ്പ് അർഹതയുള്ള ശിഷ്യനെയാണ് ഗുരുവും തിരഞ്ഞെടുക്കുക അല്ലെ. ഗുരുവിനും തിരഞ്ഞെടുക്കാം ശിഷ്യനെ, ശിഷ്യന് ഗുരുവിനെയും തിരഞ്ഞെടുക്കാം. നമ്മുടെ ഉള്ളിൽ വരുന്ന ആഗ്രഹങ്ങളെയൊക്കെ പുറന്തള്ളിയിട്ട് നമ്മളുടെ ഉള്ളിലെ ചൈതന്യത്തെ ആസ്വദിക്കാൻ നമുക്ക് സാധിക്കണം. ഞാൻ ആ അവസ്ഥയിൽ എത്തിയോ എന്നറിയാനാണ് അർജുനൻ ഇതൊക്കെ ചോദിച്ചത് ഭഗവാനോട്. സ്ഥിതപ്രജ്ഞൻ എങ്ങനെ നടക്കും, എങ്ങനെയാണ് സംഭാഷണം നടത്തുന്നത് എന്നൊക്കെ. ഭൗതിക ഇച്ഛയില്ലാതെ നിത്യധർമ്മം അനുഷ്ഠിക്കുന്ന ഭഗവാൻ ആരാധനയില് ആനന്ദം കണ്ടെത്താണ് ചെയ്യണത്. ഹരേ കൃഷ്ണ. 56-ാമത്തെ ശ്ലോകം. ദുഃഖേഷു അനുഗ്നിഗ്നമന സുഖേഷു വിഗതസ്പൃഹ വീതരാഗഭയക്രോധ സ്ഥിതിർമുനിരുച്യത്തെ. ത്രിവിധ ക്ലേശങ്ങൾക്കു നടുവിലും മനസ്സു പ്രക്ഷുബ്ധമാവാതെയും സുഖത്തിൽ അമിതമായി സന്തോഷിക്കാതെയും ആസക്തി, ഭയം, ക്രോധം ഇവയിൽ നിന്ന് വിമുക്തനായും ഇരിക്കുന്ന വ്യക്തിയെ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നു. പറയാണ് ത്രിവിധ ക്ലേശങ്ങൾ ഏതൊക്കെയാ നമുക്കറിയാലേ. ആധ്യാത്മികം, ആധിഭൗതികം, ആധിദൈവികം, 3 താപത്രയങ്ങള് എന്ന് പറയും. ത്രിവിധ ക്ലേശങ്ങള് ഉണ്ട് എന്ന് പറയും. അപ്പോ ജീവിതത്തില് സുഖത്തോട് മാത്രമാണ് ആസക്തി നമുക്കൊക്കെ അല്ലെ. ദുഃഖം വന്നാൽ ഒളിച്ചോടുകയാണ്. ഇതല്ല വേണ്ടത്. അപ്പൊ മറ്റുള്ളവർക്ക് ഉപയോഗപ്രദമായത് അവർ പറയൂ, പ്രവർത്തിക്കൂ. യോഗികളായവര് അല്ലെ, പ്രസന്നത കൈവിടാതെ വർത്തിക്കുന്നവരുണ്ടാവും. ഭയം ഉണ്ടാവില്ല, ക്രോധം ഉണ്ടാവില്ല അവർക്ക്. ക്ഷമ, വാത്സല്യം ഇവയുടെ മൂർത്തിഭാവമായിരിക്കും. അങ്ങനെ ഈ സ്ഥിതപ്രജ്ഞനായിട്ടുള്ള ഒരാളുടെ രീതി അങ്ങനെയാണ്. അപ്പൊ ഈ ലോകത്തെ അങ്ങനെയുള്ളവർക്ക് ആനന്ദപ്രദമാക്കാനും സാധിക്കും. അവർ ത്രിവിധ ക്ലേശങ്ങളുള്ള ലോകമാണ് ഈ ഭൗതിക ലോകം, ദുഃഖാലയമാണ് അല്ലെ. എന്നാൽ പോലും യസ്യ ബ്രഹ്മണി രമതേ ചിത്തം നന്ദതി നന്ദതി നന്ദത്യേവ എന്ന് ഭജഗോവിന്ദത്തിലുണ്ട് അല്ലെ. ബ്രഹ്മ തത്വത്തില് ആരുടെ ചിത്തമാണോ വേരൂന്നിയിരിക്കുന്നത് അവർക്ക് പിന്നെ ആനന്ദം മാത്രമേ ഉണ്ടാവുള്ളൂ എന്നാണ്. അപ്പോ പിന്നെ ജഗദേവ നന്ദനവനം ഭവേദ് എന്ന ഒരു പ്രയോഗമുണ്ട്. ഏത് ലോകമാണോ നമുക്ക് ദുഃഖത്തെ, ആശങ്കകളെ പ്രദാനം ചെയ്യുന്നത് അതേ ലോകം തന്നെ ആനന്ദപൂർണമായി മാറും. നമ്മുടെ ആ കാഴ്ചപ്പാടുണ്ടല്ലോ ഒന്ന് മാറ്റിയാൽ മതി. നമ്മുടെ ആ ആറ്റിറ്റ്യൂഡ് ഒന്ന് ഷിഫ്റ്റ് ചെയ്യാം. ലോകം അനിത്യവും അസുഖവുമെന്ന് തോന്നുന്നത് രാഗദ്വേഷങ്ങളാലെയാണ്. അഹന്ത, മമത, തദനുസൃതമായ ഇഷ്ടാനിഷ്ടങ്ങള് ഇവ മൂലമാണ് ഈ ലോകം കഷ്ടത നിറഞ്ഞതാണ് എന്ന് തോന്നുന്നത്. അപ്പൊ നമ്മൾ നമ്മുടെ ആറ്റിറ്റ്യൂഡ് ഒന്ന് മാറ്റിയാല്
നമുക്ക് എല്ലാം നല്ലതായിട്ട് അനുഭവപ്പെടും. ജഗദേവ നന്ദനവനം ഭവേത് എന്നുള്ളത് പോലെ നമുക്ക് തോന്നും. 57-ാമത്തെ ശ്ലോകം എല്ലാം ത്യജിക്കാനാണ് പറയണത് അല്ലെ, കർമ്മഫലമൊക്കെ. യസ് സർവത്രാനഭിസ്നേഹസ്തത്പ്രാപ്യ ശുഭാശുഭം നാഭിനന്ദതി നദ്വേഷ്ടി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ഈ ഭൗതിക ലോകത്തിൽ തനിക്ക് ലഭിക്കുന്ന നല്ലതോ ചീത്തയോ ആയ ഒന്നിനാലും ബാധിക്കപ്പെടാതെയും അവയെ പുകഴ്ത്തുകയോ പുച്ഛിക്കുകയോ ചെയ്യാതെയും വർത്തിക്കുന്നവനാണ് സമ്പൂർണ്ണ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത്. എങ്ങനെയാണ് സമ്പൂർണ്ണ ജ്ഞാനിയായിട്ട് ഉറച്ചു നിൽക്കാൻ പറ്റുക? ഈ ലോകത്തിൽ തനിക്ക് ലഭിക്കുന്ന എന്തോ ആവട്ടെ, നല്ലതാവട്ടെ ചീത്തയാവട്ടെ, ഒന്നിനാലും ബാധിക്കപ്പെടാതെ നല്ലത് കിട്ടുമ്പോ പുകഴ്ത്തുക, അല്ലെങ്കിൽ മോശമാണെങ്കിൽ പുച്ഛിക്കുക, ഒന്നും ചെയ്യാതെ വർത്തിക്കുന്നവനാണ് സമ്പൂർണ്ണ ജ്ഞാനത്തില് ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നത്. ഭൗതിക പരിവർത്തനങ്ങളിൽ അസ്വസ്ഥനാകാതെ നന്മ തിന്മകളുടെ ബാധ ഏൽക്കാതെയുള്ള ഭക്തനെ കൃഷ്ണാവബോധം ഉറച്ചവൻ എന്ന് പറയും. അപ്പൊ ഈ കൃഷ്ണാവബോധം ഉറച്ചവൻ എങ്ങനെയാ? ഒന്നിലും ഒരു പരിവർത്തനത്തിലും അസ്വസ്ഥനാവില്ല, നന്മ തിന്മകളുടെ ഒന്നും ബാധ ഏൽക്കില്ല. അങ്ങനെയുള്ള ഒരു ഭക്തൻ കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കുന്നവനാണ്. കൃഷ്ണനിൽ മാത്രം താല്പര്യമുള്ള കൃഷ്ണാവബോധത്തിൽ ഉറച്ച ഭക്തനെ ദ്വന്ദ്ങ്ങൾ ബാധിക്കില്ല. ജയപരാജയങ്ങളോ നിന്ദാസ്തുതികളോ അല്ലെ ലാഭനഷ്ടങ്ങളോ ഒന്നും ബാധിക്കില്ല. ആ വിധത്തിലുള്ള കൃഷ്ണാവബോധം സമാധി എന്നറിയപ്പെടുന്ന തികഞ്ഞ അതീന്ദ്രിയ അവസ്ഥയിലേക്ക് ജീവാത്മാവിനെ എത്തിക്കുന്നു. സമാധി അഷ്ടാംഗ യോഗയിലെ 8ാമത്തെ പടിയാണ് അല്ലെ, അത് ഏറ്റവും ടോപ്പാണ്. ഭഗവാനെ നേരിൽ കണ്ട് അറിയുന്ന അവസ്ഥയാണ്. 58 യഥാ സംഹരതേ ചായം കൂർമോങ്കാനീവ സർവശ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യസ്തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ആമ തന്റെ അവയവങ്ങളെ തോടിനുള്ളിലേക്ക് വലിക്കുന്നത് പോലെ ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാൻ കഴിയുന്നവനാണ് സ്ഥിതപ്രജ്ഞൻ. പറയാണ്, ആമ അവയവങ്ങളെ തോടിനുള്ളിലേക്ക് വലിക്കും ആവശ്യം വരുമ്പോ, അതുപോലെ ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാൻ കഴിയുന്നവനാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാ. ആരാ സ്ഥിതപ്രജ്ഞൻ എന്നൊക്കെ ചോദിച്ചതാണ് അല്ലെ. ആദ്യമേ ഉള്ളില് ആത്മീയത വളർത്തണം, അങ്ങനെ ഇന്ദ്രിയ നിയന്ത്രണം സാധിക്കണം. പഞ്ചേന്ദ്രിയങ്ങളുടെയും സുഖമാണ് ജീവികൾക്കൊക്കെ വേണ്ടത് അല്ലെ. നല്ലത് കാണുക, നല്ലത് കേൾക്കുക, അങ്ങനെ ഒരു പിഞ്ചു കുഞ്ഞിന് പോലും അങ്ങനെയാ. കരയുമ്പോൾ ഒരു കിലുക്കി കാണിക്കുമല്ലേ, അപ്പൊ അതിന്റെ ശബ്ദവും നിറവും കണ്ടിട്ട് അത് ചിരിക്കും. അതുപോലെ നമ്മളാണെങ്കിലോ ടിവിക്ക് മുമ്പില് മനുഷ്യര് സമയം എത്രയാ തള്ളണത്, അത് സുഖം തരും, സന്തോഷം തരും എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഫോണ്, അല്ലെങ്കിൽ ഇപ്പൊ നല്ലൊരു പൂന്തോട്ടം കണ്ടാൽ ഇഷ്ടായി, നല്ല ഭക്ഷണം കഴിക്കാൻ ഇഷ്ടം, അങ്ങനെ പല ഇന്ദ്രിയ വിഷയങ്ങളില് സുഖം കണ്ടെത്തുകയാണ് അല്ലെ. അപ്പോ അങ്ങനെ ചെയ്യുന്നവർക്ക് ഒരിക്കലും സുഖം ഉണ്ടാവില്ല. ഇന്ദ്രിയ നിയന്ത്രണം എളുപ്പമല്ല, എന്നാലും ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാൻ സാധിക്കുന്നവൻ സ്ഥിതപ്രജ്ഞനാണ് എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ഇച്ഛാനുസരണം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവാണ് യോഗിയുടെയും ഭക്തന്റെയും ആത്മജ്ഞാനിയുടെയും ലക്ഷണം. ഇപ്പൊ യോഗി, ഭക്തൻ, ആത്മജ്ഞാനി എന്നൊക്കെ പറയുന്നവർക്ക് നിയന്ത്രിത ജീവിതമാണ് അവരുടെ. സുഖാനുഭോഗങ്ങൾ ചുരുക്കി ആ വിധി നിഷേധങ്ങളെ അനുസരിക്കാൻ കഴിയാത്തവർക്ക് കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കാനാവില്ല. ഉദാഹരണം ആമയാണ് അല്ലെ. ആമ എന്തെങ്കിലും ആവശ്യമുള്ള ഘട്ടങ്ങൾ വരുമ്പോ അതിന്റെ ഈ അവയവങ്ങളെയൊക്കെ ഉള്ളിലേക്ക് വലിക്കുന്നു. അതുപോലെ കൃഷ്ണാവബോധമുള്ളവർ ഇന്ദ്രിയങ്ങളെ ഭഗവത് സേവനത്തിന് വേണ്ടുന്ന പ്രത്യേക ആവശ്യങ്ങൾക്കായി ഉപയോഗപ്പെടുത്തുന്നു, മറ്റു സന്ദർഭങ്ങളിൽ ഉൾവലിക്കും. സ്വന്തം തൃപ്തിക്കായിട്ട് ഇന്ദ്രിയങ്ങളെ ഉപയോഗിക്കുന്നതിന് പകരം അവയെ ഭഗവത് സേവനത്തിനായിട്ട് അർപ്പിക്കുക എന്നുള്ളതാണ് ഇവിടെ ഭഗവാൻ ഉപദേശം നൽകുന്നത്. അപ്പോ എല്ലാ ഇന്ദ്രിയങ്ങളെയും ഭഗവത് സേവനത്തില് വിനിയോഗിക്കാൻ നമുക്ക് സാധിക്കണം. വിഷയാ വിനിവർത്തന്തെ നിരാഹാരസ്യ ദേഹിന രസവർജം രസോപ്യസ്യ പരം ദൃഷ്ട്വാ നിവർത്തതേ. വിഷയസുഖങ്ങളോടുള്ള താല്പര്യം നിലനിൽക്കുന്നുണ്ടെങ്കിലും ശരീരസ്ഥനായ ആത്മാവ് ഇന്ദ്രിയ നിയന്ത്രണം പാലിക്കേണ്ടതാണ്. ഇത്തരം പ്രക്രിയകൾ അവസാനിപ്പിച്ച് ഉന്നതമായ രുചി അനുഭവിക്കുന്നതോടെ അയാൾ സ്ഥിതപ്രജ്ഞനാകുന്നു. വിഷയസുഖങ്ങളോടുള്ള താല്പര്യം എല്ലാവർക്കും ഉണ്ടാവും. ശരീരസ്ഥനായ ആത്മാവ് ഇന്ദ്രിയ നിയന്ത്രണം പാലിക്കുക തന്നെ വേണം. ഇത്തരം പ്രക്രിയകൾ അവസാനിപ്പിച്ച്
ഉന്നതമായ രുചി അനുഭവിക്കുന്നതോടെ അയാൾ സ്ഥിതപ്രജ്ഞനാവും. അപ്പൊ ഭഗവാനെ കുറിച്ച് ഒരിക്കലും നമ്മൾ അനുഭവവേദ്യമായാല്, അനുഭവം കിട്ടിക്കഴിഞ്ഞാല് അപ്പൊ മനസ്സിലാവും ഈ ഭൗതികതയിലെ സുഖമൊക്കെ വളരെ തുച്ഛമാണ്. ഈ ഭൗതികതയിലായാലും മനസ്സും ഇന്ദ്രിയങ്ങളെയും ഭഗവാനായി മാത്രം വിനിയോഗിക്കുക, ഒരു വിഷയത്തെയും ഉള്ളിലേക്ക് എടുക്കാത്ത, അതാണ് നിരാഹാരസ്യ എന്ന് പറഞ്ഞാല്. ആഹാരം നമ്മൾ കഴിക്കണത് കണ്ണിലൂടെ നല്ലത് കാണുക എന്നുള്ള ആഹാരം, കേൾക്കുക, അതൊക്കെയും ആഹാരം എന്നുള്ള ആ കാറ്റഗറിയിൽ വരും. ആത്മീയതയിൽ താല്പര്യം വന്നാൽ പിന്നെ ഭൗതിക താല്പര്യം തന്നെത്താനെ കുറയും. ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്ന് തനിയെ പിൻവലിക്കാൻ സാധിക്കും. അപ്പോ സർവത്ര ബ്രഹ്മദർശനമാവും. ആസക്തിയുടെ വിത്ത് പോലും ഉണ്ടാവില്ല. ബ്രഹ്മാനന്ദം മാത്രമായിരിക്കും ആ അവസ്ഥയില്. അതീന്ദ്രിയ അവസ്ഥയിലല്ലാതെ ഇന്ദ്രിയ സുഖാനുഭൂതിയിൽ നിന്ന് വിരമിക്കുക സാധ്യമല്ല. അപ്പൊ ഭഗവാനെ അറിയണം. നമ്മള് ഈ മെറ്റീരിയൽ പ്ലാറ്റ്ഫോമിൽ നിന്ന് സ്പിരിച്വൽ പ്ലാറ്റ്ഫോമിലേക്ക് ഉയരണം. കൃഷ്ണാവബോധത്തിന്റെ പുരോഗമനത്തിൽ പരമപുരുഷനായ കൃഷ്ണ ഭഗവാന്റെ സൗന്ദര്യം ആസ്വദിച്ചവനാകട്ടെ ജഡമായ ഭൗതിക പദാർത്ഥങ്ങളിൽ ആസക്തി തീരെ ഉണ്ടാവില്ല. അപ്പൊ ഭഗവാന്റെ സൗന്ദര്യം ഒരിക്കലും ആസ്വദിക്കാനായാല് പിന്നെ ഈ ലോകത്തുള്ള ഒന്നിലും ഒരു സൗന്ദര്യവും നമ്മൾ ദർശിക്കില്ല. ശരിക്കും കൃഷ്ണാവബോധം ഉദിച്ചവനാകട്ടെ തുച്ഛ വിഷയങ്ങളിലുള്ള ആസക്തി തനിയെ നശിക്കും. 60-ാമത്തെ ശ്ലോകം. യതോ ഹ്യഭികൗന്ദേയ പുരുഷസ്യ വിപശ്ചിത ഇന്ദ്രിയാണി പ്രമാദീനി ഹരന്തി പ്രസഭം മന. ഇന്ദ്രിയങ്ങൾ അടക്കമില്ലാത്തവയും കരുത്തുള്ളവയുമാണ് അർജുന. അവയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നവന്റെ മനസ്സിനെ അവൻ വിവേകിയാണെങ്കിൽ പോലും അവ ബലാത്കാരേണ വലിച്ചു നീക്കുന്നു. അപ്പൊ ഇന്ദ്രിയങ്ങള് അല്ലെ അടക്കാൻ വശമാണ്, കരുത്തുള്ളവയാണ്. അത് നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നവന്റെ മനസ്സിനെയും കൂടെ, എത്ര വിവേകിയായാൽ പോലും ആ മനസ്സിനെയും കൂടി ഇന്ദ്രിയങ്ങള് ബലാത്കാരേണ വലിച്ചു കൊണ്ടുപോകും എന്ന് പറയാണ്. അപ്പോ എല്ലാം ഭഗവാനാണ് എന്നറിഞ്ഞ യോഗിക്ക് എല്ലാം സാധിക്കും. അതല്ലാത്തവരുടെ സ്ഥിതിയാണ് ഇവിടെ പറയുന്നത്. പൂർണ്ണമായും കൃഷ്ണാവബോധം ഉദിച്ചല്ലാതെ ഇന്ദ്രിയ മനോനിയന്ത്രണങ്ങൾ ലഭിക്കില്ല. മനസ്സ് കൃഷ്ണനിൽ ഉറപ്പിക്കാതെ ഒരാൾക്ക് ഇത്തരത്തിലുള്ള ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറാനും സാധിക്കില്ല. എന്താ പറയണേ? ഭഗവാനില് മനസ്സുറപ്പിക്കാത്തിടത്തോളം കാലം ഇന്ദ്രിയ മനസ്സുകളെ നിയന്ത്രിക്കാൻ പറ്റില്ല. ഭൗതിക ഭോഗങ്ങൾ കൃഷ്ണാവബോധത്തിന് മുമ്പിൽ അനാസ്വാദ്യങ്ങളാണ്. ഈ ഭഗവാന്റെ കൃഷ്ണാവബോധത്തിന്റെ മുമ്പില് ഈ ഭൗതിക സുഖങ്ങളൊക്കെ വെറും നിസ്സാരങ്ങളാണ്. അത്രമേൽ ദിവ്യമായൊരു വിശിഷ്ട അനുഭൂതിയാണ് കൃഷ്ണാവബോധം. വിശക്കുന്ന ഒരാൾക്ക് പോഷകങ്ങളായ ഭക്ഷ്യപദാർത്ഥങ്ങൾ വേണ്ടുവോളം ആസ്വദിച്ചാൽ ഉണ്ടാകുന്നത് പോലെ ഒരു അനുഭവമാണത്. ആത്മീയ ദാരിദ്ര്യമാണ് നമ്മൾക്കൊക്കെ ഉള്ളത്. അപ്പോ നമ്മൾ ഒരിക്കല് ഈ കൃഷ്ണാവബോധത്തിൽ വന്നാല് അപ്പോൾ നമുക്ക് മനസ്സിലാവും എത്ര ആസ്വാദ്യകരമാണ് ഇത് എന്നുള്ളത്. കൃഷ്ണാവബോധത്തിൽ മുഴുകിയിരിക്കുന്ന അംബരീഷ മഹാരാജാവ് ദുർവാസ മഹർഷിയെ പരാജിതനാക്കി എന്നുള്ളതാണ്. നമ്മള് അംബരീഷ് മഹാരാജാവിന്റെ കഥ നമ്മൾ കേട്ടതാണ് അല്ലേ? 61. താനി സർവാണി സംയമ്യ യുക്ത ആസീത മത്പര വശേഹി യസ്യേന്ദ്രിയാണി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ഇന്ദ്രിയങ്ങളെ അടക്കി ഉള്ളിലുള്ള ആത്മാവിനെ അനുഭവിക്കുക, അതിനായിട്ട് പരിശീലിക്കണം. ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായും നിയന്ത്രിച്ച് എന്നിൽ തന്നെ അവബോധം ഉറപ്പിക്കുന്നവനാണ് സ്ഥിരബുദ്ധിയുള്ളവൻ എന്ന് ഭഗവാൻ പറയാണ്. നമ്മള് ഉറക്കത്തിലാണ് അല്ലെ, നല്ല സുഖമായിട്ടൊന്ന് ഉറങ്ങി എന്ന് പറയും. ആ ഉറക്കത്തിലാണ് നമ്മൾ ആനന്ദം അനുഭവിക്കുന്നത്. എല്ലാ ഇന്ദ്രിയങ്ങൾക്കും ആ സമയത്ത് വിശ്രാമമാണ് ഉറക്കമുള്ളപ്പോ. എന്നിട്ടും നമ്മൾ സുഖം അനുഭവിക്കണു അല്ലെ. പക്ഷെ ഉണർവിൽ തന്നെ ഇന്ദ്രിയം അടക്കിയാലോ പരമാനന്ദമാണ് നമുക്ക് ഉണ്ടാവുക എന്ന്. ഇപ്പൊ ജ്ഞാനേന്ദ്രിയങ്ങള് കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, അതുപോലെ കർമ്മേന്ദ്രിയങ്ങള് വാക്ക്, കൈ, കാല്, ഉപസ്ഥം, പായു, ഇവയൊക്കെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കണം. ഇപ്പൊ നമ്മൾ മായയ്ക്ക് അധീനമായിട്ട് ഇന്ദ്രിയങ്ങളാണ് പ്രബലമായിട്ട് നമ്മളുടെ നിൽക്കുന്നത്. എന്നാൽ നമ്മളിലുള്ള ദൈവികത പ്രബലമാവുമ്പോ ഉണ്ടല്ലോ ഇന്ദ്രിയങ്ങൾ തന്നീയെ ദുർബലങ്ങളായിക്കോളും. ഹരേ കൃഷ്ണ. നമ്മുടെ ഉള്ളിലുള്ള ആ സച്ചിദാനന്ദത്തിനെ ആസ്വദിക്കാൻ അപ്പൊ നമുക്ക് കഴിയും. ഇന്ദ്രിയങ്ങള് നിരന്തരം അധ്വാനിക്കുന്നതിനാലാണ്
അല്ലേ? നമുക്ക് ഉറക്കമൊക്കെ വേണ്ടി വരുന്നത്, അവയ്ക്കൊക്കെ ഒരു വിശ്രമം വേണം റീചാർജ് ചെയ്യാനായിട്ട്. എന്നാൽ ഇന്ദ്രിയ നിഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിലോ എളുപ്പം നമുക്ക് സമാധിസ്ഥനാവാൻ പറ്റും എന്നാണ്. അപ്പൊ ഇന്ദ്രിയങ്ങളിൽ നിന്നുള്ള സുഖം ശാശ്വതമല്ലെന്ന് അറിയുമ്പോൾ ഭഗവാനോട് അടുക്കാൻ നമ്മൾക്ക് സാധിക്കും എന്നാണ്. യോഗത്തിന്റെ പരമകാഷ്ഠയാണ് കൃഷ്ണാവബോധം. കൃഷ്ണാവബോധം ഇല്ലെങ്കിൽ ഇന്ദ്രിയ ജയം സാധ്യമല്ല. ഉദാഹരണം മഹർഷി ദുർവാസാവ് അംബരീഷ് മഹാരാജാവിനെ ഉപദ്രവിക്കാൻ നോക്കിയില്ലേ? തന്റെ മനസ്സിനെ ശ്രീകൃഷ്ണ പദാരവിന്ദങ്ങളിൽ ഉറപ്പിച്ചു അംബരീഷ് രാജാവ്, അല്ലെ? ഭഗവാനല്ലാതെ മറ്റൊന്നുമില്ല അദ്ദേഹത്തിന്. ഭഗവത് ധാമത്തെ വർണ്ണിക്കുന്നതിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഉപയോഗിച്ചു. കൃഷ്ണന്റെ ക്ഷേത്രം ശുദ്ധീകരിക്കുന്നതിൽ കൈകള് വ്യാപൃതമായി. ഭഗവത് കഥാശ്രവണത്തിൽ കർണങ്ങള്, തദ്രൂപദർശനത്തിൽ കണ്ണുകള്, ഭക്തന്മാരുടെ ശരീര സ്പർശത്തില് സ്വദേഹം, തൃപാദ അർച്ചനയ്ക്ക് ഉപയോഗിച്ച പുഷ്പങ്ങൾ മണക്കുന്നതിൽ നാസികയും, ഭഗവാൻ അർപ്പിച്ച തുളസീദളങ്ങൾ ആസ്വദിക്കുന്നതിൽ രസനയും ഏർപ്പെട്ടു. എല്ലാ ഇന്ദ്രിയങ്ങളെ കൊണ്ടും ഭഗവാനായിട്ട് സേവ ചെയ്യാം. കൃഷ്ണക്ഷേത്രങ്ങളുള്ള ദേശങ്ങളിലേക്ക് രാജാവിന്റെ കാലുകൾ നീങ്ങി ശിരസ് ഭഗവാനെ പ്രണമിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ ആഗ്രഹം കൃഷ്ണന്റെ അഭീഷ്ടങ്ങൾ നിറവേറ്റുന്നതിൽ മാത്രമായിരുന്നു. അംബരീഷ് രാജാവ് ഭഗവാന്റെ പ്രസന്നതയ്ക്കായിട്ട് മാത്രമാണ് എല്ലാം ചെയ്തത്. ഈ പറഞ്ഞ എല്ലാ ഗുണവിശേഷങ്ങളും അദ്ദേഹത്തിന് മത്പരഭക്തനാകാൻ യോഗ്യത നേടിക്കൊടുത്തു. ഏറ്റവും പരമഭക്തനായി, അല്ലെ അംബരീഷ് മഹാരാജാവ്. 62. ആധ്യാത്മികത എല്ലാവർക്കും നിർബന്ധമാണോ? അതിന്റെ വിവരണമാണ് ശ്ലോകം. ധ്യായതോ വിഷയാൻ പുംസ സംഗസ്തേഷു ഭജായതേ സംഗാൽ സംജായതേ കാമാത് ക്രോധോഭിജായതേ. ഇന്ദ്രിയ വിഷയങ്ങളെപ്പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അവയിൽ ആസക്തി ഉണ്ടാകുന്നു. ആസക്തിയിൽ നിന്ന് കാമവും അതിൽ നിന്ന് ക്രോധവും ഉണ്ടാകുന്നു. ഇപ്പോ ആധ്യാത്മികരല്ലാത്തവരുടെ കാര്യമാണ് പറയണത്, അല്ലെ? ഇന്ദ്രിയ വിഷയങ്ങളെ തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അതിന് കൂടുതൽ ആസക്തി കൂടി വരും. ആസക്തിയിൽ നിന്ന് കാമം ഉണ്ടായി മാറും. അതിൽ നിന്നോ കാമം, ആഗ്രഹം നടന്നില്ലെങ്കിലോ ക്രോധമായിട്ട് മാറും, അല്ലേ? ഇന്ദ്രിയങ്ങളെ നിങ്ങൾക്ക് വശപ്പെടുത്തിയാൽ മാത്രമാണ് സന്തോഷം ലഭിക്കുള്ളൂ. ഇന്ദ്രിയ വിഷയ ആസക്തരായിട്ട് പോകരുത്. ഒരിക്കലും ശാന്തി ഉണ്ടാവില്ല. സുഖം വേണം എന്നുണ്ടെങ്കിൽ ഇന്ദ്രിയങ്ങളെ നിങ്ങൾക്ക് വശപ്പെട്ടതാക്കണം. ഇന്ദ്രിയ സുഖങ്ങള് നിരാശയ്ക്ക് കാരണമാവും. ഈശ്വരനെ അനുഭവിക്കുന്ന രസം ഉള്ളിൽ വളർത്തിയെടുക്കുമ്പോൾ വിഷയ ആസക്തിയൊക്കെ താനെ കുറയാൻ തുടങ്ങും. ഭഗവാന്റെ കൃപയുണ്ടെങ്കിൽ ജീവിതത്തിലെ ഏതെങ്കിലും ഒരു ഘട്ടത്തിലെ ആത്മീയത നമ്മളിലും ഉണരും. അങ്ങനെ അല്ലാത്തവരുടെ കാര്യമാണ് ഇവിടെ പറയണത്. വീണ്ടും താഴേക്ക് പതിക്കുകയാണ് അങ്ങനെയുള്ളവര് ചെയ്യുക എന്നാണ്. ക്രോധാത് ഭവതി സമ്മോഹ സ്മൃതി വിഭ്രമ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. ക്രോധത്തിൽ നിന്ന് സമ്മോഹവും അതിൽ നിന്ന് ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശവും ഉണ്ടാകുന്നു. ബുദ്ധിനാശത്താൽ വീണ്ടും ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് നാശം പ്രാപിക്കുന്നു. പറഞ്ഞു, ഇന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തി ഉണ്ടാവും. പിന്നെ അത് കാമമാവും, കാമം ക്രോധമാവും, ക്രോധം പിന്നെ സമ്മോഹമാവും, കാര്യാകാര്യ വിവേചനം ഇല്ലാണ്ടാവും. അതിൽ നിന്ന് പിന്നെ ഓർമ്മപ്പിഴ ഉണ്ടാവും, ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശം ഉണ്ടാവും. ബുദ്ധിനാശത്താല് വീണ്ടും ഭൗതികതയുടെ കയത്തിൽ വീണ് സർവനാശം പ്രാപിക്കും എന്ന്. ക്രോധിതരാവുമ്പോഴ് വിവേകം ഇല്ലാണ്ടാവും, അല്ലേ? ഭഗവാന്റെ നിർദ്ദേശം വിസ്മരിക്കപ്പെടും. അതാണ് വിനാശകരമാവുന്ന കാര്യം. നമ്മളെ യൗവനകാലം മുഴുവനും വിഷയസുഖത്തിനായിട്ട് ഉപയോഗിക്കും, അല്ലെ? വാർദ്ധക്യത്തിൽ പോലും ആഗ്രഹത്തിന് കുറവൊന്നും ഉണ്ടാവില്ല. എന്നാല് ഇന്ദ്രിയങ്ങൾ പണിമുടക്കാൻ തുടങ്ങും പ്രായമാവുമ്പോ, അല്ലെ? ഭൗതിക വിഷയ സുഖത്തിനായിട്ട് നമ്മള് നെട്ടോട്ടം ഓടുകയാണ്. ഒടുവിൽ ലഭിക്കാതെ വന്നാല് ക്രോധം ഉണ്ടാവും, അല്ലെ? ഭഗവത് സേവനത്തിന് ഉപയുക്തമാകാത്തതായി ഒന്നും തന്നെയില്ലെന്ന് കൃഷ്ണാവബോധത്തിന്റെ വികാസത്താൽ ഭക്തന് മനസ്സിലാവും. കൃഷ്ണനാണ് സർവോത്തമനായ ആസ്വാദകൻ എന്നറിയുന്ന ഭക്തൻ വിശിഷ്ട ഭോജ്യങ്ങളെ ഭഗവാന് സമർപ്പിച്ച ശേഷം ഉച്ഛിഷ്ടമായത് പ്രസാദം കൈക്കൊള്ളുന്നു. ഭക്തൻ കൃഷ്ണാവബോധത്തോടെ പ്രസാദം ഉണ്ണുന്നു. ഭഗവാനാണ് സർവോത്തമന പരമോന്നത സ്ഥാനത്തുള്ള ആള്, അല്ലെ? വ്യക്തി. അപ്പോള് എല്ലാം ഭഗവാനാണ് ആസ്വാദകൻ എല്ലാത്തിൻ്റെയും.
അപ്പൊ എല്ലാം നല്ലതൊക്കെ അല്ലേ, ആഹാരമായാലും എന്തായാലും ഭഗവാനെ, നമ്മൾക്ക് ഡ്രസ്സ് വാങ്ങുമ്പോൾ ഭഗവാന് വാങ്ങണം അല്ലേ, ഇങ്ങനെ എല്ലാം ഭഗവാനെ നമ്മുടെ ജീവിതത്തിന്റെ സെന്റർ പോയിന്റിൽ വെച്ച് ചെയ്യേണ്ടതാണ്. ഹരേ കൃഷ്ണ. കൃഷ്ണനോട് ബന്ധപ്പെടുമ്പോൾ ലഭ്യമാവുന്നതും സ്വയം വെളിപ്പെടുന്നതുമായിട്ടുള്ള ആ പ്രശാന്ത അവസ്ഥയുണ്ടല്ലോ, അത് തന്നെയാണ് കൃഷ്ണാവബോധം. ശാശ്വത ശാന്തി കൈവരാൻ ഇന്ദ്രിയ നിയന്ത്രണം വേണം. അവിടെ 64 പറയുന്നത്, രാഗദ്വേഷ വിമുക്തൈസ്തു വിഷയാൻ ഇന്ദ്രിയേശ്വരൻ ആത്മവശ്യേർവിധേയാത്മാ പ്രസാദമധിഗച്ഛതി. രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭ്യമാവും. രാഗദ്വേഷങ്ങളിൽ നിന്നൊക്കെ മുക്തരാവുക, എന്നിട്ട് സ്വാതന്ത്ര്യം എന്ന് വെച്ചാൽ മോക്ഷത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിക്കണ വ്യക്തിക്ക് ഭഗവാന്റെ കാരുണ്യവും ഒപ്പം ലഭിക്കുന്നുണ്ടാവും. കൃഷ്ണാവബോധം തികഞ്ഞ ഒരാൾ വൈഷയിക മേഖലയിലാണെന്ന് തോന്നുമെങ്കിലും കൃഷ്ണാവബോധമുള്ളത് കൊണ്ട് വിഷയബോധങ്ങളിൽ അനാസക്തനായിരിക്കും. അപ്പൊ അയാളുടെ ബോധം കൃഷ്ണനിലാണ്. ഭക്തന്റെ താല്പര്യം കൃഷ്ണനെ പ്രീതിപ്പെടുത്തുക മാത്രമാകയാൽ മറ്റെല്ലാ ആസക്തികളിൽ നിന്നും അദ്ദേഹം മുക്തനാണ്. തന്റെ പ്രവൃത്തികളെല്ലാം കൃഷ്ണന്റെ നിർദ്ദേശം അനുസരിച്ച് മാത്രമായതുകൊണ്ട് ഭക്തന് അവയ്ക്കുമേൽ നിയന്ത്രണമുണ്ട്. നമ്മൾ എല്ലാ ഇന്ദ്രിയങ്ങളും ഉപയോഗിക്കുന്നത് ഋഷികേശ സേവനം ഭക്തിരുച്യത എന്നാണ്. അപ്പൊ ഭക്തന് കൈവരുന്ന അഹൈതുകമായ ഒരു ഭഗവത് പ്രസാദമാണ് ഈ കൃഷ്ണാവബോധം എന്നുള്ളത്. 65. പ്രസാദേ സർവദുഃഖാനാം ഹാനിരസ്യോപജായത്തെ പ്രസന്നചേതസോ ഹ്യാശു ബുദ്ധി പര്യവതിഷ്ഠത്തെ. കൃഷ്ണാവബോധത്തിൽ ഇപ്രകാരം തൃപ്തനായ ഒരാൾക്ക് ഭൗതികതയിലെ ത്രിവിധ ക്ലേശങ്ങൾ ഉണ്ടാകുന്നില്ല. സംതൃപ്തമായ ഈ അവബോധത്തിൽ അയാൾ താമസം വിന സ്ഥിരപ്രതിഷ്ഠ നേടുന്നു. അപ്പോ എന്താണ് ഈ ഭഗവാനില് മനസ്സുറപ്പിക്കുക അല്ലെ, കൃഷ്ണാവബോധത്തില് വന്നാല് പിന്നെ അവിടെ സംതൃപ്തിയാണ് ഉണ്ടാവുക. പിന്നെ ഭൗതികതയിലുള്ള ത്രിവിധ ക്ലേശങ്ങള് താപത്രയങ്ങളൊന്നും ബാധിക്കില്ല. സംതൃപ്തമായ അവബോധത്താല് അയാൾ സ്ഥിരപ്രതിഷ്ഠ നേടുന്നു, സ്ഥിതപ്രജ്ഞൻ ആവുന്നു അല്ലെ. ഇപ്പോ പ്രകൃതി എന്ന് പറഞ്ഞാല് ഭഗവാന്റെ പ്രത്യക്ഷ രൂപമാണ്. പ്രകൃതിയോട് അടുക്കുമ്പോൾ ഭഗവാനോട് അടുക്കാൻ സാധിക്കും എന്നാണ്. കാണുന്നതിലെല്ലാം നമ്മൾ സന്തോഷം കണ്ടെത്താൻ പറ്റും. അപ്പോ അങ്ങനെ അത് നമ്മളുടെ ഒരു സ്വഭാവമാക്കി മാറ്റുക. അപ്പോ ഒരു ദുഃഖവും നമുക്ക് ഉണ്ടാവില്ല. ഇന്ദ്രിയങ്ങളെ വശപ്പെടുത്തണം. സുഖത്തിന് പുറകെ പോയാല് ദുഃഖാണ് ഫലം ഉണ്ടാവുക. തൃപ്തി അല്ലെങ്കിൽ പ്രസന്നത ഒന്നും ലഭിക്കില്ല. ഇന്ദ്രിയങ്ങളെ സ്വന്തം വശത്താക്കിയിട്ട് ഉള്ളിലിരിക്കുന്ന ആ സത്യത്തെ അനുഭവിച്ചറിയുക. അങ്ങനെയായാൽ സന്തോഷം ഉണ്ടാവും, ചിത്തപ്രസാദം എന്നൊക്കെ പറയും അല്ലെ. ഇപ്പൊ താപത്രയങ്ങള്, ആധ്യാത്മികം എന്ന് പറഞ്ഞാൽ രോഗപീഠകള്, ആദി ഭൗതികം എന്ന് പറഞ്ഞാല് ഇപ്പോ കൊടുങ്കാറ്റ്, വെള്ളപ്പൊക്കം, അങ്ങനത്തെയൊക്കെ. ആദി ദൈവികം എന്ന് പറഞ്ഞാലോ അപകടങ്ങള്, വീഴ്ചകളൊക്കെ നമുക്ക് വരണത്. ഈശ്വരനെ അറിയുക എന്ന ജീവിത ലക്ഷ്യം അറിയാത്തവര് എങ്ങനെയാണ് എന്നാണ് 66-ാമത്തെ ശ്ലോകം. നാസ്തി ബുദ്ധിരയുക്തസ്യ നജായുക്തസ്യ ഭാവന നജാഭാവയത ശാന്തിരശാന്തസ്യ കുതസുഖം. അപ്പൊ അശാന്തനായിട്ടുള്ള ഒരാൾക്ക് സുഖം എവിടെയാണ് ഉണ്ടാവുക? പരമപുരുഷനുമായിട്ട് കൃഷ്ണാവബോധത്തിൽ ബന്ധപ്പെടാത്തവന് ദിവ്യബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കില്ല. അതില്ലാതെ സമാധാനം കൈവരിക്കാൻ സാധ്യമല്ല. സമാധാനമില്ലെങ്കിൽ സുഖവും ഉണ്ടാവില്ല. എന്റെ ഉള്ളിലുള്ള ഈശ്വരൻ എനിക്ക് സുരക്ഷിതത്വം നൽകും എന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ വ്യാകുലതകൾ ഉണ്ടാവില്ല പിന്നെ നമ്മൾക്ക് അല്ലേ. വിശ്വനാഥൻ പിതാവൂ നമുക്കെല്ലാം, വിശ്വധാത്രി ചരാചരമാതാവും, അച്ഛനും പുനരമ്മയുമുണ്ടല്ലോ, രക്ഷിച്ചിടുവാനുള്ള നാളൊക്കെയും. നമ്മൾ ചെറുതിൽ പഠിച്ച ശ്ലോകമാണ് അല്ലേ. അപ്പോ അങ്ങനെയുള്ള ഒരു ഉറപ്പ് നമുക്ക് ഉണ്ടാവണം. ഈ ചരാചരാത്മാവായിട്ടുള്ള ആ ഭഗവാൻ എന്റെ സംരക്ഷണത്തിന് എപ്പോഴും എൻ്റെ ഒപ്പമുണ്ട് എന്നുള്ളത്.
അങ്ങനെ ഭഗവാനിലെ ഏകാഗ്ര ബുദ്ധി വരണം. ഞാൻ എവിടെ പോയാലും ഒപ്പം ഭഗവാനുണ്ട് എന്നുള്ള ഒരു ഉറപ്പ് വേണം. ഏതെങ്കിലും സന്ദർഭത്തില് സഹായം അഭ്യർത്ഥിക്കുമ്പോൾ ആ ആളുടെ ഉള്ളിലിരുന്ന് ഭഗവാൻ നമുക്ക് അഭികാമ്യമായ തരത്തില് നമ്മളെ കൊണ്ട് പ്രവർത്തിപ്പിക്കും. ഈശ്വരൻ ഏതെങ്കിലും രൂപത്തില് എന്നെ സംരക്ഷിക്കാൻ വരും എന്നുള്ള ആ ഭാവന വളർത്തണം. ഇല്ലെങ്കില് അശാന്തിയാണ് ഉണ്ടാവുക. ഹരേ കൃഷ്ണ. ഈശ്വര വിശ്വാസമില്ലാത്തവർക്കും ഇന്ദ്രിയ നിയന്ത്രണമാകാമല്ലോ എന്നാണെങ്കിൽ അവരെ കുറിച്ച് ഇവിടെ പറയാണ് 67. ഇന്ദ്രിയാണാം ഹി ചരതാം യന്മനോനു വിധീയതേ തദസ്യ ഹരതി പ്രജ്ഞാം വായുർനാവമിവാംഭസി. വെള്ളത്തിലെ തോണിയെ കൊടുങ്കാറ്റ് എന്ന പോലെ അലയുന്ന ഇന്ദ്രിയങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ മനസ്സ് കേന്ദ്രീകരിക്കുമ്പോൾ മനുഷ്യന്റെ ബുദ്ധി അത് വലിച്ചിഴയ്ക്കുന്നു. ഇന്ദ്രിയ നിഗ്രഹം അത്ര എളുപ്പമല്ല. എന്നാലോ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ അതത്ര പ്രയാസമുള്ളതല്ല. ഇപ്പൊ ഒരു തോണി ഇങ്ങനെ കൊടുങ്കാറ്റ് കൊണ്ടുപോകും അല്ലെ, അതിന്റെ ദിശയിൽ കൊണ്ടുപോകും, കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അതുപോലെയാണ് മനസ്സ് ഒന്നിലും കേന്ദ്രീകൃതമായി നിൽക്കില്ല. അപ്പൊ എന്ത് വേണം? ഈ മനസ്സാകുന്ന ഈ തോണിയെ ഒരു കുറ്റിയിൽ കെട്ടിയിടണം അല്ലേ? ഭഗവാനാകുന്ന കുറ്റിയിൽ കെട്ടിയിടണം മനസ്സിനെ. അപ്പോഴാണ് അത് നിയന്ത്രണത്തില് വരുള്ളൂ. വിഷയ ചിന്ത പോലും ഒഴിവാക്കണം എന്ന് പറയാണ്. അപ്പൊ ബാഹ്യമായ ഇന്ദ്രിയ നിഗ്രഹം കൊണ്ടൊന്നും പ്രയോജനം ഇല്ല അല്ലെ? ഞാൻ ഇനി അതൊന്നും കാണില്ല എന്ന് പറഞ്ഞ് കണ്ണടയ്ക്കും. എന്നാലോ മനസ്സിൽ അതൊക്കെ ഇങ്ങനെ മിന്നി മറിഞ്ഞുകൊണ്ടിരുന്നാല് പ്രയോജനം ഇല്ല അല്ലെ? 68ാമത്തെ ശ്ലോകം. തസ്മാദ്യസ്യ മഹാബാഹോ നിഗ്രഹീതാനി സർവശ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യസ്തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. അതുകൊണ്ട് കൈക്കരുത്തുള്ളവനെ ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. ഇതിലാണ് സ്ഥിതപ്രജ്ഞന്റെ ശരിക്കുള്ള നിർവചനം വന്നിട്ടുള്ളത് അല്ലെ? ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. ആരാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയോഗിക്കുക അഥവാ കൃഷ്ണാവബോധത്തിൽ മുഴുകുക വഴി മാത്രമേ ഒരാൾക്ക് ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാൻ കഴിയുള്ളൂ. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണമെങ്കിൽ ഭഗവാനില് ചേർത്ത് വെക്കണം. യാ നിശാ സർവഭൂതാനാം തസ്യാം ജാഗർത്തി സംയമി യസ്യാം ജാഗ്രതി ഭൂതാനി സാ നിശാ പശ്യതോ മുനെ. സർവജീവജാലങ്ങൾക്കും രാത്രിയായിരിക്കുമ്പോൾ ആത്മസംയമനം കൈവരിച്ചവൻ ഉണർന്നിരിക്കുന്നു. ഏവരും ഉണർന്നിരിക്കുമ്പോൾ അന്തർമുഖനായ മുനിക്ക് നിശാകാലമാണ്. ഒരു കടങ്കഥ പോലെയാണ് ഇത്. ഏതൊരു ബ്രഹ്മാനുഭവം യോഗികൾക്ക് വെളിച്ചമാണ്, അത് ലൗകികനോ ഇരുട്ടായിരിക്കും. ലൗകികർക്ക് പ്രപഞ്ചം സത്യം എന്ന് തോന്നും, യോഗിക്കോ അത് മായയാണ്, അജ്ഞാനമാണ്. അതാ ഇവിടെ ഉദ്ദേശിക്കണത്. മുക്തനായിട്ടുള്ള ഒരാൾക്ക് ബ്രഹ്മം മാത്രമേ ഉള്ളൂ. അല്ലാത്തയാളുടെ കാഴ്ചപ്പാടിനെയാണ് ഇവിടെ പറയണത്. അയാൾക്ക് രാത്രിയാവുമ്പോ യോഗികൾക്ക് പകലായിരിക്കും, യോഗികൾക്ക് രാത്രിയാവുമ്പോ ഇവർക്ക് പകലായിരിക്കും. അപ്പൊ ബ്രഹ്മത്തിനെ യോഗിയാണ് അനുഭവിക്കുക. ഈശ്വരനെ അനുഭവിക്കാൻ സാധിക്കുമ്പോൾ മായയാകുന്ന ഇരുട്ട് നീങ്ങും എന്നാണ്. ഇപ്പൊ മായ എന്നുള്ള ഇരുട്ട് നീങ്ങി അവന് ബ്രഹ്മം സത്യം ആയിട്ട് തോന്നും, വേദ്യമാകും. അല്ലാത്തവർക്കോ ബ്രഹ്മം അജ്ഞാതമായിട്ട് തുടരും. അതാണ് ഈ ശ്ലോകത്തില് ഭഗവാൻ പറഞ്ഞു തന്നത്. യോഗി എപ്പോഴും അചഞ്ചലനായിരിക്കും എന്നാണ് ഇവിടെ പറയണത്. ആഭൂര്യമാണ് അചല പ്രതിഷ്ഠം സമുദ്രമാഭാ പ്രവിശന്തി യദ്വത് തദ്വത് കാമായം പ്രവിശന്തി സർവേ സശാന്തിമാപ്നോതി ന കാമകാമി. എപ്പോഴും നിറയ്ക്കപ്പെട്ടുകൊണ്ടിരിക്കലും ഉൾക്ഷോഭമില്ലാത്ത സമുദ്രത്തിലേക്ക് നദികൾ എന്ന പോലെ നിരന്തരം തന്നിലേക്ക് ഒഴുകിയെത്തുന്ന ആഗ്രഹങ്ങളാൽ പ്രക്ഷുബ്ധനാകാത്ത മനുഷ്യന് മാത്രമാണ് ശാന്തി ലഭിക്കുന്നത്. മറിച്ച് ആ ആഗ്രഹങ്ങളെ നിറവേറ്റാൻ യത്നിക്കുന്നവനല്ല. പറയാണ് എപ്പോഴും ഇങ്ങനെ നിറയ്ക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലെ ഈ നദി. പക്ഷെ എന്നാലും അതിനൊരു ഉൾക്ഷോഭം ഉണ്ടാവില്ല. നിരന്തരം അതുപോലെയാണ് നിരന്തരം തന്നിലേക്ക് ഒഴുകിയെത്തുന്ന ആഗ്രഹങ്ങള് വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. പക്ഷെ അതിലൊന്നും പ്രക്ഷുബ്ധനാകാത്ത മനുഷ്യന് മാത്രാണ് ശാന്തി ലഭിക്കുക. അല്ലാതെ ആഗ്രഹങ്ങളെ നിറവേറ്റാൻ യത്നിക്കുന്നവന് അല്ല ശാന്തി ലഭിക്കുക എന്ന്
ഈ അവസ്ഥയിൽ എത്തിയാലാണ് സുഖവും ശാന്തിയും ലഭിക്കുള്ളൂ എന്ന്. അപ്പോ ആഗ്രഹങ്ങൾ ഒരു സ്ഥിതപ്രജ്ഞന്റെ ലക്ഷണങ്ങൾ ഈ ശ്ലോകത്തോടെ അവസാനിക്കുകയാണ്. ഒരു ശ്ലോകത്തോടെയും കൂടെ 71-ാമത്തെ ശ്ലോകം. കൃഷ്ണാവബോധം ഉറച്ചവന് മറ്റാവശ്യങ്ങളൊന്നുമില്ല. സമുദ്രത്തെ പോലെയാണ് അയാൾ, സദാ പരിപൂർണനാണ്. അല്ലെ, നദി പരിപൂർണമായി നിറഞ്ഞിരിക്കുകയാണ്. അല്ലെ, സമുദ്രത്തിന് ഒരാവശ്യമില്ല ഇനി വെള്ളം വേണമെന്ന്. നദികൾ അവിടെ ഒഴുകി ചെല്ലുന്നു എന്ന് മാത്രം. അതുപോലെ കൃഷ്ണാവബോധം ഉറച്ച ഒരാൾക്ക് ഭഗവാനെ മാത്രം മതി, വേറെ ഒന്നും വേണ്ട. ഹരേ കൃഷ്ണ. 71. വിഹായ കാമാന്യ സർവാൻ പുമാംശ്ചരതി നിസ്പൃഹ നിർമ്മമോ നിരഹംകാര സശാന്തിമധി ഗച്ഛതി. എല്ലാ വൈഷയിക അഭിലാഷങ്ങളിൽ നിന്നും സ്വയം മുക്തനായി, എല്ലാത്തരം ഉടമസ്ഥാവകാശ ബോധവും മിഥ്യാഹംഭാവവും ഉപേക്ഷിച്ചവനായി നിസ്പൃഹനായി വർത്തിക്കുന്നവന് മാത്രമേ ശരിക്കും ശാന്തി നേടാൻ കഴിയൂ. അപ്പൊ ആർക്കാണ് ശാന്തി നേടാൻ കഴിയുക? എല്ലാ വിഷയങ്ങളിൽ നിന്ന്, ആഗ്രഹങ്ങളിൽ നിന്ന്, ഈ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന്, അതിന്റെ ആഗ്രഹങ്ങളിൽ നിന്നൊക്കെ മുക്തനാവുക, എല്ലാത്തരം ഉടമസ്ഥ അവകാശവും ഉപേക്ഷിക്കുക, മിഥ്യാഹംഭാവം ഉപേക്ഷിക്കുക, അങ്ങനെ നിസ്പൃഹനായിട്ട് വർത്തിക്കുക. അങ്ങനെയുള്ള ആൾക്കാണ് ശാന്തി നേടാൻ സാധിക്കുള്ളൂ. ഇപ്പൊ സമുദ്രത്തിലേക്ക് അനേകം നദികൾ എത്തിച്ചേർന്നാലും സമുദ്രത്തിന് മാറ്റമുണ്ടാകാത്തതുപോലെ അനേകം ആഗ്രഹങ്ങൾ ചേതനയിലേക്ക് കടന്നു വരുമ്പോഴും മനസ്സ് വ്യതിചലിക്കാതിരിക്കുക. അങ്ങനെയാണ് യോഗികളൊക്കെ. ഈ ജ്ഞാനപ്പാനയില് പറഞ്ഞിട്ടുണ്ട് അല്ലെ, ആശയായുള്ള പാശമതിങ്കെന്നു വേറിടാതെ കരേറുന്നു മേൽക്കുമേൽ. ആശകൾ കൂടി കൂടി വരികയുള്ളൂ അല്ലെ. ഇപ്പോ സ്ഥിതപ്രജ്ഞൻ എന്ന് പറഞ്ഞ ആള് അല്ലെ, ഭഗവാൻ അല്ലാതെ വേറെ ഒന്നും അയാൾക്ക് വേണ്ട. ആ ഭഗവാനിൽ മാത്രം ആസക്തനായിട്ട് കഴിയുന്ന ആള്. അപ്പൊ ആഗ്രഹങ്ങളില്ല എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വിഷയസുഖ പൂരണത്തിനും ഒന്നിനും ആഗ്രഹമില്ല എന്ന് തന്നെയാണ്. കൃഷ്ണാവബോധവാനാകണമെന്ന അഭിലാഷം വാസ്തവത്തിൽ ആഗ്രഹമുക്തി തന്നെ. മറ്റാഗ്രഹങ്ങളിൽ നിന്നൊക്കെ മുക്തിയാണ് അല്ലെ. എനിക്ക് കൃഷ്ണാവബോധവാനാകണം എന്നുള്ളത് അതൊരാഗ്രഹമല്ല, അത് ആഗ്രഹമുക്തിയാണ്. തന്റെ യഥാർത്ഥ സ്ഥിതി കൃഷ്ണന്റെ നിത്യദാസൻ എന്ന നിലയിലാണെന്നറിഞ്ഞ് ഈ ശരീരമാണ് താനെന്ന വ്യാമോഹത്താൽ ഒന്നും അവകാശപ്പെടാതെയും ലോകത്തിലെ ഏതൊരു വസ്തുവിലും ഉടമ അവകാശം കരുതാതെയും ജീവിക്കലാണ് കൃഷ്ണാവബോധത്തിന്റെ പരമകാഷ്ഠ. ഇവിടെയുള്ള യാതൊന്നും നമ്മളുടേതല്ല. നമ്മൾ പറയും നമ്മുടെ വീട്, എൻ്റെ കുട്ടി എന്നൊക്കെ പറയും. പക്ഷെ ഇതൊന്നും, നമ്മളുടെ ശരീരം പോലും നമ്മളുടേത് അവകാശപ്പെടാൻ നമുക്ക് സാധിക്കില്ല. അങ്ങനെ അവകാശബോധം ഏതിലും ഇല്ലാതെ, ഈ ശരീരമാണ് താനെന്ന വ്യാമോഹമില്ലാതെ ഭഗവാന്റെ ദാസനാണെന്ന നിലയില് ഭഗവത് അർപ്പണമായിട്ട് കർമ്മങ്ങൾ ചെയ്യുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പൊ ഭഗവാന്റെ ഇച്ഛ ആണ് ഇവിടെ നടപ്പിലാക്കപ്പെടുന്നത് അല്ലെ. ഇന്നത് ലഭിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല. അപ്പൊ കർമ്മഫലം ലഭിക്കുന്നു, വിധിച്ചതാണ് നമുക്ക് ലഭിക്കുന്നത്, സ്വീകരിക്കുക. നിസ്പൃഹത്വം എന്ന് പറയണത് അതാ. ഞാൻ എൻ്റെ എന്നൊക്കെയുള്ള ആ മമത്വം അതൊക്കെ ഉപേക്ഷിക്കുക. ഈ ശരീരം ജഡമാണ് അല്ലെ, ഞാൻ ഭഗവാന്റെ കയ്യിലെ ഒരു ഉപകരണം മാത്രാണ് എന്ന് നിരഹങ്കാരം. അതാണ് സ്വധർമ്മമായി ഭഗവാൻ നമ്മിൽ അർപ്പിച്ച കർമ്മം ഭഗവത് അർപ്പണമായിട്ട് ചെയ്യുക. സ്ഥിതപ്രജ്ഞത്വം, അപ്പൊ ശാന്തി ഒക്കെ ലഭിക്കും എന്നാണ്. ആധ്യാത്മജീവന്റെ ഫൗണ്ടേഷൻ നോളജ് തന്നെ ആത്മാവാണ് ഞാൻ എന്നുള്ളതാണ് അല്ലെ. ഇപ്പോ സ്ഥിതപ്രജ്ഞത്വം ഉണ്ടല്ലോ, അത് ഒരിക്കൽ ലഭിച്ചാല് പിന്നീട് അത് വിട്ടുപോകണില്ല. അതാണ് 72-ാമത്തെ ശ്ലോകം പറയുന്നത്. ഏഷാ ഭ്രാമി സ്ഥിത പാർത്ഥ നൈന പ്രാപ്യ വിമുഹ്യതി സ്ഥിത്വാസ്യാമന്തകാലേപി ബ്രഹ്മനിർവാണമൃച്ഛതി. ഏതൊന്നിലെത്തിയാൽ മനുഷ്യന് വിഭ്രാന്തി ഒഴിയുന്നുവോ ആ ആത്മീയവും ദൈവികവുമായ പഥമാണിത്. ഇവിടെ നിലയുറപ്പിച്ച് മരണവേളയിലും അതേ സ്ഥിതി തുടരുന്നവൻ ഭഗവത് ധാമത്തിലെത്തും. അപ്പൊ ഒരിക്കൽ സ്ഥിതപ്രജ്ഞനായി കഴിഞ്ഞാല് പിന്നെ നമുക്ക് പതനം ഉണ്ടാവില്ല. ഏതൊന്നിലെത്തിയാല് മനുഷ്യന് വിഭ്രാന്തി എല്ലാം ഒഴിയും. അങ്ങനെയുള്ള ആ ആത്മീയവും ദൈവികവുമായ മാർഗം, പഥം ആണ് ഇവിടെ നിലയുറപ്പിക്കുക. എന്നിട്ട് മരണവേളയിലും ഇതേ സ്ഥിതി തുടരുക. അപ്പോ ഭഗവത് ധാമത്തിലെത്താൻ പറ്റും എന്ന് പറയാണ്. ഇപ്പോ
സ്ഥിതപ്രജ്ഞത്വം എത്രയും നേരത്തെ ലഭിച്ചോ അത്രയും വേഗം ജീവിതം ആസ്വാദ്യകരമാവും എന്നാണ്. അപ്പൊ അത് അനുഭവിച്ചു തുടങ്ങുമ്പോ മനസ്സിലാവും ഇതാണ് യഥാർത്ഥ സന്തോഷം എന്ന്. ഈ ഭൗതികതയിലുള്ള തുച്ഛ ക്ഷണികങ്ങളായ സുഖങ്ങളൊക്കെ വളരെ നിരർത്ഥകമായി നമുക്കപ്പോ മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ അങ്ങനെയുള്ള ഒരു ഭക്തനുണ്ടല്ലോ, ആ മരണസമയത്ത് ഇപ്പൊ ആ ഭക്തന് ഭഗവാനെ സ്മരിക്കാൻ സാധിച്ചില്ലെങ്കിലും ഭഗവാൻ ആ ഭക്തനെ സ്മരിക്കും എന്നാണ്. ഇപ്പൊ നമ്മള് ആയിട്ടില്ല അല്ലെ, സാധകരാണ് നമ്മള്. അപ്പൊ സാധനയിലൂടെ പ്രജ്ഞയില് മനസ്സുറച്ചു കിട്ടിയാല് ആ ജീവിതയാത്ര പിന്നെ ആസ്വാദ്യകരമാവും. ഭഗവാന്റെ സന്ദേശം എല്ലാം ജീവിതത്തില് പ്രായോഗികമാക്കാൻ നമുക്ക് സാധിക്കണം. കൃഷ്ണാവബോധം അഥവാ ദിവ്യ ജീവിതം ഒരാൾക്ക് പെട്ടെന്ന് അനുഭവപ്പെട്ടെന്ന് വരാം. ഉദാഹരണം ഖട്വാങ്ക രാജാവിന്റെ കഥ നിമിഷങ്ങൾ എടുത്തുള്ളൂ ദിവ്യ ജീവിതം കിട്ടാന്. ശ്രീലഭക്തി വിനോദ ഠാക്കൂർ ഈ 2-ാം അധ്യായത്തെ ഭഗവത്ഗീതയുടെ ഉള്ളടക്കമായി സംഗ്രഹിച്ചിട്ടുണ്ട്. ഇപ്പൊ അധ്യായം ഇവിടെ സമാപിക്കുകയാണ്. എന്നാൽ അർജുനന്റെ ചോദ്യങ്ങള് അവസാനിക്കണില്ല അല്ലെ. പരിശുദ്ധ ഭക്തി സേവനം ആണ് ഭഗവാനിലേക്ക് എത്താനുള്ള വഴി എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരികയാണ്. ആത്മാരാമ ജീവിതമാണോ സർവശ്രേഷ്ഠം? പിന്നെ എന്തിന് ഞാൻ യുദ്ധം ചെയ്യുന്നു? ഇതെല്ലാം അടുത്ത അധ്യായത്തില് നമുക്ക് നോക്കാൻ പറ്റും, കാണാൻ സാധിക്കും. കർമ്മയോഗം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्री प्रभुपाद की जय, गुरु महाराज की जय. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ ഹരേ കൃഷ്ണ ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ആ വിവിധ ക്ലാസ്സുകളില് ആദി ദൈവികം പറഞ്ഞത് ഒന്നുകൂടെ പറഞ്ഞു തരുമോ? ആ താപത്രയങ്ങളല്ലേ, ആധ്യാത്മികം, ആദി ഭൗതികം, ആദി ദൈവികം. ആദി ദൈവികം അതിന്റെ എക്സ്പ്ലനേഷൻ. ആധ്യാത്മികം എന്ന് പറഞ്ഞാല് സ്വന്തം ശരീരം കൊണ്ട് തന്നെ രോഗങ്ങളായിട്ടും ഒക്കെ വരില്ലേ നമുക്ക്, ആഗ്രഹങ്ങളും അതും ആധ്യാത്മിക താപം തന്നെയാണ്. അടക്കാനാവാത്ത ആഗ്രഹങ്ങളൊക്കെ അതൊക്കെ ആധ്യാത്മികത്തിൽ വരും. ആദി ഭൗതികം എന്ന് പറഞ്ഞാല് മറ്റുള്ളവരെ കൊണ്ട്, ചുറ്റുമുള്ളവരെ കൊണ്ട്, അല്ലെങ്കിൽ ഇപ്പൊ കൊറോണ വൈറസ് ഒക്കെ വന്നു അല്ലെ, കോവിഡ് പാൻഡമിക്, അതൊക്കെ അങ്ങനെ രോഗങ്ങൾ വരണത്, മറ്റ് മൃഗങ്ങളൊക്കെ നമ്മളെ കടിക്കാൻ വരിക, അങ്ങനെയൊക്കെ ചെയ്യുന്നതൊക്കെ ആദി ഭൗതികം. ആദി ദൈവികം എന്ന് പറയണത് ഇങ്ങനെ ഡിസാസ്റ്റേഴ്സ് ഒക്കെ വരില്ലേ, വെള്ളപ്പൊക്കം ആവട്ടെ, കൊടുങ്കാറ്റടിക്കുക, അങ്ങനെയൊക്കെ സുനാമി ഒക്കെ വരിക, അങ്ങനെയൊക്കെ ഉള്ളതില്ലേ, അതൊക്കെ ആദി ദൈവികം. ഇതൊക്കെ എപ്പോഴാ വരിക നമുക്ക് അറിയില്ല അല്ലെ, താപത്രയങ്ങള് എന്നാ പറയാ. ഇതൊക്കെ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ വരിക തന്നെ ചെയ്യും. ഹരേ കൃഷ്ണ. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഉണ്ടാവുന്ന മാറ്റങ്ങൾ എന്തെല്ലാം മാതാജി? അതല്ല, ഇന്നലെ നമ്മൾ ഏത് ചോദ്യം വരെ നോക്കി, അത് അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കാം. ഉത്തമനായ വേദാന്തി വേദാന്തി ആരാ? ഭഗവാൻ നാമജപത്തിൽ പരമാനന്ദം കൊള്ളുന്നവൻ ആണ് ഉത്തമനായ വേദാന്തി. പിന്നെന്താ, ജീവാത്മാക്കളുടെ ശരിയായ പ്രവർത്തന പഥം ഏതാണ്? ഭക്തിയുത സേവനം. ഭക്തിയുത സേവനമാണ്. ഒരാൾ സ്ഥിതപ്രജ്ഞനാവുന്നത് എപ്പോഴാ? മനക്കൽപ്പിതങ്ങളാൽ ഉണ്ടാകുന്ന നാനാവിധത്തിലുള്ള ഐന്ദ്രിയ കാംക്ഷകളെ ത്യജിക്കുന്നതോടൊപ്പം മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയും ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുകയും ചെയ്യുമ്പോൾ. അതെ, അപ്പോഴാണ് സ്ഥിതപ്രജ്ഞനാവുന്നത്. ആരാണ് സ്ഥിതപ്രജ്ഞ എന്ന് ചോദിച്ചാ, ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ളവരാണ് എന്ന് പറയണം. പിന്നെ ത്രിവിധ ക്ലേശങ്ങൾ ഇപ്പൊ പറഞ്ഞത്, ഭൗതികം, ആദി ദൈവികം. പിന്നെ ഈ 23-ാമത്തെ പറയൂ, ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിക്കുന്നവർക്ക് ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാ?
അവയിൽ ഇന്ദ്രിയ ആസക്തി വിഷയങ്ങളെ പറ്റി ഉണ്ടാകുന്നു. ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അതിൽ അവയിൽ നിന്ന് ആസക്തി ഉണ്ടാകുന്നു. ആ ആസക്തി കാമവും കാമവും, അതിൽ നിന്ന് ക്രോധവും ഉണ്ടാകുന്നു. ഉണ്ടാകുന്നു. ആ ക്രോധത്തിൽ നിന്ന് സമ്മോഹവും, അതിൽ നിന്ന് ഓർമ്മപ്പിഴയും, ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശവും ഉണ്ടാകുന്നു. ആ ബുദ്ധിനാശത്താൽ വീണ്ടും ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് നാശം പ്രാപിക്കുന്നു. ആ സർവനാശായി അല്ലേ ഉണ്ടാവണേ. മാതാജി അതേതാ അത്രേ ശ്ലോകം എഴുതണം. പറഞ്ഞു തരുവാ? അത് ശ്ലോകം ശ്ലോകം 63-4 62-3 ആണോ? 62, 63. 62-63 ആണ്. ഇനി ഏതെങ്കിലും സംശയം ഉണ്ടോ? അതായത് 21-ാമത്തേത് ഒന്നും കൂടെ ഒന്ന് പറയാം. ഒന്ന് പറഞ്ഞു കൊടുക്കൂ രാജശ്രീ മാതാജി. ഒരാൾ സ്ഥിതപ്രജ്ഞനാവുന്നത് എപ്പോൾ? മനക്കൽപ്പിതങ്ങളാൽ ഉണ്ടാകുന്ന നാനാവിധത്തിലുള്ള ഐന്ദ്രിയ കാംക്ഷകളെ ത്യജിക്കുന്നതോടൊപ്പം മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയും ആത്മാവിൽ തന്നെ എഴുതിയോ? ഇന്ദ്രിയങ്ങളെ അവയുടെ ഏതിലാ വിഷയങ്ങളിൽ വരുന്നത് നിന്ന് എന്ന് പറയാം. ഏത് പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് ശ്ലോകത്തിലാണ്? സ്ഥിതപ്രജ്ഞൻ പോരാ. പിന്നെയും ശ്ലോക വേണോ? നമ്പർ പറഞ്ഞു കൊടുത്താലും മതി. ശ്ലോകം 68 68. 68 ആണോ? ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറാൻ അതാ ശ്ലോകം കഴിവുള്ള നമ്പർ തെറ്റിപ്പോയി അത് മാതാജി. സ്ഥിതപ്രജ്ഞൻ ഇടയ്ക്കിടയ്ക്ക് ആരാണെന്ന് ചോദിക്കുമ്പോഴാണ് അങ്ങനെ പറയുന്നത്. സൗണ്ട് കിട്ടിയില്ല. അങ്ങനെ 2-3 ഞാൻ കേട്ടില്ല. 66, 67, 68. ഒന്നുകൂടെ പറഞ്ഞു. 21-ാമത്തെ ഇന്ദ്രിയങ്ങളെ മനക്കൽപ്പിതങ്ങളാൽ ഉണ്ടാകുന്ന ശ്ലോകം നാനാവിധ ഏതാന്ന് പറഞ്ഞ മാതാജി? ശ്ലോകം പറഞ്ഞ വെച്ചിട്ടോ ഞാൻ വേറെ എഴുതക്കാം. ഇനിയിപ്പോ എനിക്ക് പറ്റുന്നു. ശ്ലോകം പറഞ്ഞാൽ നമ്മൾ എഴുതിയെടുത്തോളൂ. ബുദ്ധിമുട്ടില്ലാലോ, അന്നേരം പറയണമെന്നില്ലാലോ. ഞാൻ 2-3 എഴുതിയില്ല. സാരില്ല മാതാജി, ഇപ്പൊ നോട്ട് ചെയ്തെടുത്തോളൂ. രാജശ്രീ മാതാജി ഒന്ന് പറഞ്ഞു തരൂ. ഞാൻ ഉത്തരം പറയാ. ഇനി അത് ശ്ലോകം തപ്പിയെടുക്കും. ഉത്തരം പറയട്ടെ, എഴുതാമോ? ശരി, പറഞ്ഞോളൂ. എന്നാലും മനക്കൽപ്പിതങ്ങളാൽ ഉണ്ടാകുന്ന നാനാവിധത്തിലുള്ള 55 മാതാജി ശ്ലോകം. നാനാവിധത്തിലുള്ള ഐന്ദ്രിയ കാംക്ഷകളെ 55-ാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം കേട്ടോ. കാംക്ഷികളെ ത്യജിക്കുന്നതോടൊപ്പം മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയും ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുകയും ചെയ്യുമ്പോൾ ഒരാൾ സ്ഥിതപ്രജ്ഞനാകും. സംതൃപ്തി കൊള്ളുകയും ചെയ്യുമ്പോൾ ഒരാൾ സ്ഥിതപ്രജ്ഞനാകും. ഇനി ഏതെങ്കിലും അറിയാനുണ്ടോ? മാതാജി എന്നും അറ്റൻഡ് ചെയ്യണോ മാതാജി? അറ്റൻഡൻസ് എന്നും ഇടണം. എനിക്ക് അറിയത്തില്ല മാതാജി. അത് അറിയാനൊന്നും ഇട്ടില്ല, ഇന്നും ഇട്ടില്ല. മിനിഞ്ഞാന്നൊക്കെ ഇട്ടു. കൊച്ചുങ്ങൾ കാണും, അവരെ കൊണ്ട് ഇടിയിക്കും. പക്ഷെ എന്നാ ഇവിടെ ആരും ഇല്ല. മാതാജി അറ്റൻഡൻസ് ഇടാൻ പറയണേ മാതാജി. ഓക്കെ. റീന മാതാജി നോട്ട് ചെയ്തോളൂ. സരസ്വതി അമ്മ മാതാജി ഇന്നലത്തെ ഇന്നത്തെ ഇട്ടോളൂ. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാൻ ലീവ് ആവുക മാതാജി, ലീവ് ആവുക. ശരി ശരി. എല്ലാവർക്കും പ്രണാമം. നമുക്ക് എല്ലാവർക്കും ലീവ്.
ഹരേ കൃഷ്ണ. ഹരേ നമുക്ക് കൃഷ്ണ മത മാതാ